الحمد لله رب العالمين وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدًا عبده ورسوله اللهم صل وسلم وبارك على نبيك محمد وعلى آله وأصحابه ومن تبعهم بإحسان إلى يوم الدين أما بعد بهماني رأي سحودرين علي يشد قرآن إلى آدية الدياية ما سورة الفاتحة അതിലെ അവസാനത്തെ ആയത്തുകളുടെ വിശദീകരണത്തിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. സൂറത്തുൽ ഫാത്തിഹ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് ഏറ്റവും ഉപകാരപ്രദമായ ദുആ, പ്രാർത്ഥന ഉൾക്കൊള്ളുന്ന സൂറത്താണ്. പണ്ഡിതന്മാർ ചിലർ പറഞ്ഞതുപോലെ ഇതിനേക്കാൾ ഉപകാരപ്രദമായ മറ്റൊരു ദുആ ഉണ്ടായിരുന്നു എങ്കിൽ اهدنا الصراط المستقيم എന്ന പ്രാർത്ഥനയേക്കാൾ ഒരു മനുഷ്യന് അവന്റെ ദുനിയാവിലും ആഖിറത്തിലും ഫലപ്രദമായ മറ്റൊരു ദുആ ഉണ്ടായിരുന്നു എങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വതആല അവന്റെ അടിമകളെ നിസ്കാരത്തിൽ ഈ പറഞ്ഞ പ്രാർത്ഥനക്കു പകരം അതുകൊണ്ട് പ്രാർത്ഥിപ്പിക്കുമായിരുന്നു. اهدنا الصراط المستقيم അള്ളാഹുവെ, നീ ഞങ്ങളെ സിറാത്തുൽ മുസ്തഖീമിലേക്ക് നയിക്കണമേ എന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു വതആല ഏതാണ് ഈ സിറാത്തുൽ മുസ്തഖീം, ഏതാണ് ഈ നേരായ മാർഗം എന്ന് വിശദീകരിച്ച് നൽകുകയാണ്. അത് അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽപ്പെട്ടതാണ്, അവൻ്റെ റഹ്മത്തിൽപ്പെട്ടതാണ്. അവൻ അസ്സറാത്തുൽ മുസ്തഖീമിൽ നിങ്ങൾ പ്രവേശിക്കണമെന്ന് കൽപ്പിക്കുക മാത്രമല്ല ചെയ്തത്, മറിച്ച് ഏതാണ് സിറാത്തുൽ മുസ്തഖീം എന്ന് അന്വേഷിക്കുന്ന ഓരോരുത്തർക്കും കണ്ടെത്താൻ കഴിയുന്ന രൂപത്തിൽ വ്യക്തമായ അടയാളങ്ങൾ അതിന് നിശ്ചയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആ മാർഗത്തിന് വിരുദ്ധമാകുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണ് എന്ന് അവനെ ബോധ്യപ്പെടുത്തുന്ന, ആ വടിയിൽ നിന്ന് തെറ്റിപ്പോകാൻ കാരണമാകുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണ്, അതും അല്ലാഹു സുബ്ഹാനഹു വതആല വിശദീകരിച്ച് നൽകിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ, തറക്തുകും അലൽ മഹജ്ജത്തിൽ ബൈദാ ലൈലുഹ കനഹാരിഹ ലാ യസീഗു അൻഹാ ഇല്ലാ ഹാലിക്. ഞാൻ നിങ്ങളെ വിട്ടേച്ചു പോകുന്നത് അൽ മഹജ്ജത്തിൽ ബൈദാ, പ്രകാശപൂരിതമായ മാർഗത്തിലാണ് ഞാൻ നിങ്ങളെ ഉപേക്ഷിക്കുന്നത്. ലൈലുഹ കനഹാരിഹ, ആ വടിയിലുള്ള രാത്രികൾ പോലും പകലുകൾ പോലെ പ്രകാശമുള്ളതാണ്. ലാ യസീഗു അൻഹ ഇല്ലാ ഹാലിക്, അങ്ങേയറ്റം നശിച്ചവനല്ലാതെ ഒരിക്കലും ആ വടിയിൽ നിന്ന് തെറ്റിപ്പോവുകയില്ല. അതുകൊണ്ടാണ് ഇന്ന് ചില ആളുകൾ പറയാറുണ്ട്, സത്യത്തിൻ്റെ മാർഗം കണ്ടെത്തുക എന്നത് പ്രയാസമാണ്. ഇല്ല, ഒരിക്കലുമില്ല, അവൻ പറയുന്നത് കളവാണ്. സത്യത്തിൻ്റെ മാർഗം കണ്ടെത്തുക എന്നത് അള്ളാഹു എളുപ്പമുള്ളതാക്കിയിരിക്കുന്നു, അവൻ പണിയെടുക്കുന്നില്ല എന്നതാണ് ശരി. അവനത് കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള വടികൾ സ്വീകരിക്കുന്നില്ല എന്നതാണ് അവൻ്റെ പ്രശ്നം. ഒരാൾ നട്ടുച്ചക്ക് പകലിൽ പുറത്തിറങ്ങി ആകാശത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ പറയുന്നു സൂര്യനെ കാണാനില്ല എന്ന് അവൻ പറഞ്ഞാൽ, ആകാശത്ത് സൂര്യനില്ല എന്ന് അവൻ പറഞ്ഞാൽ, അതിൻ്റെ അർത്ഥം അവൻ്റെ കണ്ണിന് എന്തോ പ്രശ്നമുണ്ട് എന്നാണ്, അവൻ്റെ കണ്ണിന് കാഴ്ചയില്ല എന്നാണ്, അതല്ലെങ്കിൽ അവൻ നോക്കുന്നില്ല എന്നാണ്. അവൻ കണ്ണടച്ചു പിടിച്ചാൽ, അതല്ലെങ്കിൽ അവൻ്റെ കണ്ണിന് കാഴ്ചയില്ലെങ്കിൽ സൂര്യനെ കാണാൻ കഴിയില്ല, പക്ഷെ സൂര്യൻ അതിൻ്റെ പ്രകാശത്തിന് യാതൊരു കുറവും ഉണ്ടായിട്ടില്ല. സിറാത്തുൽ മുസ്തഖീം, അള്ളാഹുവിൻ്റെ മാർഗം അത് വ്യക്തമാണ്, അവ്യക്തതകളുള്ളതല്ല. അന്വേഷിക്കുന്നവർക്ക് കണ്ടെത്താൻ കഴിയുന്ന രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അതിനുള്ള മാർഗങ്ങൾ എളുപ്പമാക്കിയിട്ടുണ്ട്. സൂറത്തുൽ ഫാത്തിഹ, അതിലെ ഈ രണ്ട് ആയത്തുകൾ തന്നെ
സിറാത്തുൽ മുസ്തഖീം ഏതാണ് എന്ന് കണ്ടെത്താൻ അവനെ സഹായിക്കാൻ മതിയായ ആയത്തുകളാണ്. ഇത് മതിയാണ്. ചിന്തിക്കുകയാണ് എങ്കിൽ, ആലോചിക്കുകയാണ് എങ്കിൽ, ഓരോ വിഷയത്തിലും ഏതാണ് ശരിയുടെ മാർഗം എന്ന് കണ്ടെത്താൻ അവന് ഈ രണ്ട് ആയത്തുകൾ മതിയായതാണ്. അതുകൊണ്ടാണ് അൽ ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞു, ഏതൊരു മനുഷ്യനും ഇസ്ലാമിൽ ഏതൊരു പുതിയ വഴി ഉണ്ടാക്കിയാലും, ഏതൊരു ബിദഅത്ത് ഉണ്ടാക്കിയാലും, ഏതൊരു പുതിയ മാർഗമുണ്ടാക്കിയാലും അതിനുള്ള മറുപടി നിങ്ങൾക്ക് സൂറത്തുൽ ഫാത്തിഹയിൽ കണ്ടെത്താൻ കഴിയും. ചിന്തിക്കണമെന്ന് മാത്രം. ഫാത്തിഹയിൽ അതുണ്ട്, ഏതു ബിദഅത്തുകൾ. اهدنا الصراط المستقيم എന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം അല്ലാഹു സുബ്ഹാനഹു വതആല എന്താണ് സിറാത്തുൽ മുസ്തഖീം എന്ന് രണ്ട് ആയത്തുകളിലൂടെ വിവരിക്കുകയാണ്. സിറാത്തല്ലദീന അൻഅംത അലൈഹിം ഗൈറുൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ഈ ആയത്തുകളിലൂടെ അല്ലാഹു സുബ്ഹാനഹു വതആല എന്താണ് സിറാത്തുൽ മുസ്തഖീം, എന്തല്ല സിറാത്തുൽ മുസ്തഖീം എന്ന കാര്യം വിവരിച്ചിരിക്കുന്നു. അതിലൊന്നാമത്തെ വാക്ക് സിറാത്തല്ലദീന അൻഅംത അലൈഹിം എന്ന ആയത്താണ്. സിറാത്ത് എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് നമ്മൾ കഴിഞ്ഞ തവണ പറഞ്ഞു. വിശാലമായ, എല്ലാവർക്കും പ്രവേശിക്കാൻ മാത്രം വിശാലതയുള്ള, വ്യക്തതയുള്ള വഴിക്കാണ് സിറാത്ത് എന്ന് പറയുക. സിറാത്തല്ലദീന അൻഅംത അലൈഹിം, അല്ലാഹു നീ സിറാത്തുൽ മുസ്തഖീമിൽ എന്നെ പ്രവേശിപ്പിക്കണമല്ലോ. ഏതാണ് ഈ മാർഗം? സിറാത്ത്, ആ മാർഗം എന്ന് പറഞ്ഞാൽ അല്ലദീന, അത് ഒരു വിഭാഗം ആളുകളുടെ മാർഗമാണ്, ഒരു കൂട്ടരുടെ വടിയാണ്, ആ കൂട്ടരുടെ മാർഗമാണത്. ആരാണ് ഈ കൂട്ടർ? അൻഅംത അലൈഹിം, അല്ലാഹുവെ നീ അനുഗ്രഹം ചൊരിഞ്ഞ ഒരു കൂട്ടം ആളുകൾ, അവരുടെ മാർഗമാണത്. സിറാത്തല്ലദീന അൻഅംത അലൈഹിം, അല്ലാഹുവെ നീ അനുഗ്രഹം ചൊരിഞ്ഞവരുടെ മാർഗമാണ് സിറാത്തുൽ മുസ്തഖീം. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, അന്ന ഹാദാ സിറാത്തി മുസ്തഖീമ ഫത്തബിഊഹു വലാ തത്തബിഉ സുബുൽ ഫതഫറഖ ബികും അൻ സബീലിഹ്. അല്ലാഹു പറയുന്നു, അന്ന ഹാദാ സിറാത്തി മുസ്തഖീമ. ഇദാ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിലകൊള്ളുന്ന, വിശുദ്ധ ഖുർആനിൽ വിവരിക്കപ്പെട്ടിരിക്കുന്ന, ഹദീസുകളിൽ വിവരിക്കപ്പെട്ടിരിക്കുന്ന, സഹാബികൾ പ്രാവർത്തികമാക്കി കാണിക്കുന്ന ഈ മാർഗമുണ്ടല്ലോ, വഅന്ന ഹാദാ സിറാത്തി മുസ്തഖീമ, ഇതാകുന്നു എന്റെ നേരായ മാർഗം. ഫത്തബിഊഹു, നിങ്ങൾ ആ മാർഗം പിൻപറ്റുക. വലാ തത്തബിഉ സുബുൽ, ഈ മാർഗത്തിന് വിരുദ്ധമായ പുതിയ വഴികളെ നിങ്ങൾ പിൻപറ്റാൻ പാടില്ല. ഫതഫറഖ ബികും അൻ സബീലിഹ്, അതിലേതെങ്കിലും ഒരു വടിയിൽ നിങ്ങൾ കയറിക്കൂടിയാൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് നിങ്ങൾ തെറ്റിപ്പോകും. ഗൗരവമുള്ളതാണ് കാര്യം, നിസ്സാരമല്ല. അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഹദീസുകളിൽ, സഹാബികൾ അവിടുത്തെ അവരുടെ മാർഗങ്ങളിലൂടെ നമുക്ക് കാണിച്ചു തന്ന ആ വടി, അതിൻ്റെ വലതുഭാഗത്തേക്കോ ഇടതുഭാഗത്തേക്കോ നീ ചെരിഞ്ഞുപോയാൽ അത് നിനക്ക് നല്ലതാണ് എന്ന് തോന്നിയാലും, ജനങ്ങളെല്ലാവരും അത് ശരിയാണ് എന്ന് പറഞ്ഞാലും, ആ വടിയിലേക്ക് നീ പ്രവേശിച്ചാൽ ഫതഫറഖ ബികും അൻ സബീലി, അല്ലാഹുവിന്റെ മാർഗത്തിൽ നിന്ന് നീ തെറ്റിപ്പോകും. ഖുർആൻ പാരായണം ചെയ്യുന്ന, അത് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഹുഫാദുകളെ നോക്കിക്കൊണ്ട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറഞ്ഞു, യാ മഅശറൽ ഖുർആ, ഖുർആൻ പഠിക്കുന്നവരെ, ഇസ്തഖീമു വത്തബിഉ, നിങ്ങൾ നേരെ നിലകൊള്ളുക, നിങ്ങൾ ഈ മാർഗം പിൻപറ്റുക, നിങ്ങൾ ഒരിക്കലും വലത്തോട്ടോ ഇടത്തോട്ടോ ചെരിഞ്ഞു പോകരുത്. സിറാത്തുൽ മുസ്തഖീമിനെ വിശദീകരിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ കാണിച്ചു തന്നു, അവിടുന്ന് വരച്ചു കാണിച്ചു നൽകുകയാണ്. അബ്ദുല്ലാഹ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഖത്തലന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖത്ത, അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ മണലിൽ ഞങ്ങൾക്ക് നേരെ ഒരു വര വരച്ചു കാണിച്ചു തന്നു. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, ഹാദാ സിറാത്തുല്ലാഹ്, ഇതാകുന്നു അല്ലാഹുവിന്റെ മാർഗം, നേരായ വടി. വഖത്ത ഖുതൂതൻ അൻ യമീനിഹി വ അൻ ശിമാലിഹി, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വടിയുടെ വലതും ഇടതുമായി ചില വരകൾ വരച്ചു.
എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹാദിഹി സുബുൽ, ഇതാകുന്നു വിഭിന്നങ്ങളായ പുതിയ വടികൾ. ഇത് ഞാൻ ചരിച്ച വടിയാണ്, നേരെയുള്ള മാർഗം. അതിന്റെ വലതും ഇടതുമായി അനേകം വടികൾ നിങ്ങൾ കാണും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അല കുല്ലി സബീലിൻ മിൻഹാ ഷൈത്താനു യദ്ഉ ഇലൈ. ഈ വടിയുടെ വശങ്ങളിൽ നിങ്ങൾ കാണുന്ന ആ മാർഗങ്ങൾ ഓരോന്നും അതിന്റെ ആരംഭത്തിൽ പിശാചുക്കൾ നിലയുറപ്പിച്ചിട്ടുണ്ട്. നിങ്ങളെ ആ വടിയിലേക്കാണ് അവർ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വ്യക്തമായി പറഞ്ഞു നൽകുകയാണ്, അവിടുന്ന് കാണിച്ചു തന്ന സിറാത്തുൽ മുസ്തഖീം ഒരൊറ്റ മാർഗമാണ്, ഒരൊറ്റ വടിയാണ്. ആ മാർഗത്തിൽ രണ്ട് വശങ്ങളില്ല, രണ്ട് വടികളില്ല, വലതും ഇടതും ചെരിയാനുള്ള മാർഗമില്ല, വളവുകളില്ല, ചെരിവുകളില്ല. മുസ്തഖീമാണ്, നേരായ മാർഗമാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, സറാത്തല്ലദീന അൻഅംത അലൈഹിം. നോക്കൂ നിങ്ങൾ, അല്ലാഹുവേ നീ അനുഗ്രഹിച്ചവരുടെ മാർഗം, മാർഗങ്ങൾ എന്ന് പറഞ്ഞോ? പറഞ്ഞോ? ഇല്ല. സറാത്തല്ലദീന അൻഅംത അലൈഹിം, അല്ലാഹുവേ നീ അനുഗ്രഹിച്ചവരുടെ മാർഗമാണ്. പണ്ഡിതന്മാർ പറഞ്ഞു, ഈ ആയത്ത് വ്യക്തമായ തെളിവാണ്. ഹഖിന്റെ മാർഗം, സത്യത്തിന്റെ വടി ഒരൊറ്റ വടിയാണ്, അതിൽ കൂടുതലില്ല. ചില ആളുകൾ ഇന്ന് പറയുന്നു, ഖുർആനും സുന്നത്തും ഓരോരുത്തർക്കും മനസ്സിലായതുപോലെ നിനക്ക് ഇതിലാണോ ഈമാൻ ലഭിക്കുന്നത് എന്നാ നീ അങ്ങനെ ആയിക്കോ, നിനക്ക് ഇതിലാണോ സുഖം തോന്നുന്നത് നീ ഇങ്ങനെ ആയിക്കോ, നിനക്ക് ഇങ്ങനെയാണോ മനസ്സിലായത് നീ എന്നാ അങ്ങനെ ചെയ്തോ, നിന്റെ ബുദ്ധിക്ക് യോജിക്കുന്നത് ഇങ്ങനെ എങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ. ഇല്ല, ഇസ്ലാമിന്റെ മാർഗം ഒന്നാണ്, ഒരൊറ്റ വടിയാണ്, അത് മാത്രമാണ് ശരി. അതിനപ്പുറത്തുള്ള വടികൾ ശരിയല്ല. അത് ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല സൂറത്തുൽ ഫാത്തിഹയിൽ വിവരിച്ചതാണ്, സിറാത്തല്ലദീന അൻഅംത അലൈഹിം, ഏകവചനമാണ്. നോക്കൂ നിങ്ങൾ, അല്ലാഹു സൂറത്തുൽ ബഖറയിൽ പറഞ്ഞില്ലേ, അല്ലാഹു വലിയ്യുൽ ലദീന ആമനു യുഖ്രിജുഹും മിനൽ ളുലുമാതി ഇലൻ നൂർ. അല്ലാഹു സുബ്ഹാനഹു വതആല മുഅ്മിനീങ്ങളുടെ രക്ഷാധികാരിയാണ്. യുഖ്രിജുഹും മിനൽ ളുലുമാതി, ഇരുട്ടുകളിൽ നിന്ന് അവരെ അള്ളാഹു എവിടേക്കാണ് നയിക്കുന്നത്? ഇല നൂർ, പ്രകാശത്തിലേക്കാണ്. നോക്കൂ നിങ്ങൾ, വടികേടുകളെ കുറിച്ച് പറഞ്ഞപ്പോൾ അള്ളാഹു പറഞ്ഞു ഇരുട്ടുകളാണ്. അത് ഏകവചനമല്ല, വ്യത്യസ്ത വടികളുണ്ട്. ദലാലത്തിന്റെ, വടികേടിന്റെ, തെറ്റായ മാർഗങ്ങൾ ധാരാളമുണ്ട്. എന്നാൽ പ്രകാശം ഒന്നു മാത്രമാണ്, സത്യത്തിന്റെ വടി ഒന്നു മാത്രമാണ്. والذين كفروا اولياءهم الطاغوت يخرجونهم من النور الى الظلمات. എന്നാൽ കുഫാറുകൾ, സത്യനിഷേധികൾ, അവരുടെ ഔലിയാക്കന്മാർ, അവരുടെ രക്ഷാധികാരികൾ താഗൂത്തുകളാണ്. ആ താഗൂത്തുകൾ, ദുർമൂർത്തികൾ അവരെ നയിക്കുന്നത് ഏതിലേക്കാണ്? ഇരുട്ടുകളിലേക്കാണ്. ഏതിൽ നിന്ന്? വെളിച്ചത്തിൽ നിന്ന്. അവിടെ സത്യത്തിന്റെ മാർഗം പറഞ്ഞപ്പോൾ ഏകവചനമാണ്, അസത്യത്തിന്റെ വടികൾ പറഞ്ഞപ്പോൾ ബഹുവചനമാണ്. ഇത് വലിയ പാഠമാണ്. സത്യത്തിന്റെ മാർഗം ഒന്നു മാത്രമേ ഉള്ളൂ എന്ന് തെളിയിക്കുന്ന വ്യക്തമായ ആയത്താണത്. അല്ലാഹു പറയുന്നു, സിറാത്തല്ലദീന അൻഅംത അലൈഹിം, അല്ലാഹുവെ നീ അനുഗ്രഹം ചൊരിഞ്ഞ, നീ നിഅ്മത്ത് നൽകിയവരുടെ മാർഗമാണത്. നിഅ്മത്ത് എന്ന് പറഞ്ഞാൽ അനുഗ്രഹം. നിഅ്മത്തുകൾ പ്രധാനമായും മൂന്ന് രൂപത്തിലുണ്ട്. ഒന്ന്, ദീനിയായ നിഅ്മത്തുകൾ, മതപരമായ നിഅ്മത്ത്. ഇസ്ലാം നിഅ്മത്താണ്, അഹ്ലു സുന്നത്തിന്റെ മാർഗം നിഅ്മത്താണ്, തൗഹീദ് നിഅ്മത്താണ്, സുന്നത്ത് നിഅ്മത്താണ്, നിസ്കാരം നിഅ്മത്താണ്, സദഖ നൽകാൻ കഴിയുക എന്നത് നിഅ്മത്താണ്. ദീൻ ഏറ്റവും വലിയ നിഅ്മത്താണ്. അല്ലാഹു ഖുർആനിൽ പറഞ്ഞു, അൽ യൗമ അക്മൽതു ലക്കും ദീനകും വ അത്മംതു അലൈക്കും നിഅ്മതി, ഇന്നേ ദിവസം ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ ദീൻ പൂർത്തീകരിച്ച് നൽകിയിരിക്കുന്നു. വഅത്മംതു അലൈക്കും നിഅ്മതി, എന്റെ അനുഗ്രഹം ഞാൻ നിങ്ങൾക്ക് പൂർണ്ണമാക്കി തന്നിരിക്കുന്നു. ദീൻ ഏറ്റവും വലിയ നിഅ്മത്താണ്. അതില്ല എങ്കിൽ, ദീൻ ഇല്ല എങ്കിൽ ഒരു നിഅ്മത്തും നിഅ്മത്തല്ല, ഒരു അനുഗ്രഹവും അനുഗ്രഹമല്ല. അതൊക്കെ പരീക്ഷണമാണ്, അതെല്ലാം ശിക്ഷയാണ് പരലോകത്തെത്തിയാൽ. അല്ലാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിൽ അഅ്റാബികളുടെ ചരിത്രം പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലുള്ള കാലഘട്ടത്തിൽ
മദീനക്ക് ചുറ്റുപാടുമുള്ള അറാബികളിൽ ചിലർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വന്നുകൊണ്ട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ മുഹമ്മദ്, ഞങ്ങളിതാ മുസ്ലിമായിരിക്കുന്നു, അതുകൊണ്ട് ഇനി ഞങ്ങളെ പരിഗണിക്കണം, ഞങ്ങളെ ശ്രദ്ധിക്കണം, ഞങ്ങളൊക്കെ ഇസ്ലാം സ്വീകരിച്ചതുകൊണ്ട് ഇതാ ഇസ്ലാമിന് കുറച്ച് പ്രതാപവും ഇസ്ലാമിന് കുറച്ച് സഹായവും ഒക്കെ ലഭിച്ചു തുടങ്ങിയിരിക്കുന്നു, അതുകൊണ്ട് ഞങ്ങളെ പ്രത്യേകം പരിഗണിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് മറുപടി നൽകി, യമുന്നൂന അലൈക അൻ അസ്ലമു, അവർ മുസ്ലിമായി എന്നത് അള്ളാഹുവിന്റെ റസൂലെ അങ്ങയോടുള്ള ഔദാര്യമായി അവർ പറയുന്നു. പറയുക, അള്ളാഹുവിന്റെ റസൂലെ, നിങ്ങൾ മുസ്ലിമായത് എന്നോട് ഔദാര്യമായി പറയേണ്ടതില്ല. നിങ്ങളെ ഈമാനിലേക്ക് നയിച്ചതിലൂടെ അള്ളാഹു ആണ് നിങ്ങൾക്ക് ഔദാര്യം നൽകിയിരിക്കുന്നത്. ഏറ്റവും വലിയ നിഅമത്ത് ദീനാണ്, ദീനാണ് ഏറ്റവും വലിയ നിഅമത്ത്. അതില്ല എങ്കിൽ അവൻ ഒരു നിഅമത്തും പരലോകത്ത് അവൻ ഉപകാരപ്പെടുകയില്ല. അതുപോലെ നിഅമത്തുകളിൽ പെട്ടതാണ് ദുനിയാവിലെ നിഅമത്ത്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, വഇൻ തഉദ്ദു നിഅമത്തല്ലാഹ് ലാ തുഹ്സൂഹ, നിങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ എണ്ണിക്കണക്കാക്കുകയാണ് എങ്കിൽ നിങ്ങൾക്കതിന് സാധിക്കുകയില്ല. ഒരു കൈ മാത്രം നിങ്ങൾ എടുത്തു നോക്കൂ, എത്രയെത്ര അനുഗ്രഹങ്ങൾ ഒരു കൈയിലുണ്ട്. നീ കഴിക്കുന്ന ഒരു ധാന്യം, ഒരു ഭക്ഷണത്തിന്റെ ഒരു ചെറിയ ഭാഗം, ഒരു പിടി ഭക്ഷണം, അതിൽ അല്ലാഹു നിനക്ക് ചെയ്തിരിക്കുന്ന അനുഗ്രഹങ്ങൾ എത്രയുണ്ട്. ആകാശത്തുനിന്ന് മഴ പെയ്യിപ്പിച്ചു, അത് ഭൂമിയിൽ ഉപകാരപ്രദമായ രൂപത്തിൽ അള്ളാഹു മണ്ണിലേക്ക് ഇറക്കി നൽകി, ധാന്യങ്ങൾ മുളക്കാനുള്ള സൗകര്യം നൽകി, കാലാവസ്ഥ അനുയോജ്യമാക്കി, കൃഷിക്കാരെ സംവിധാനിച്ചു, ആ ഭക്ഷണം എളുപ്പമുള്ള രൂപത്തിൽ അനേകം വാഹനങ്ങളിലൂടെ കൈമാറി കൈമാറി, അനേകം ജനങ്ങളിലൂടെ കൈമാറി, നിന്റെ വീട്ടിലേക്ക് നിനക്ക് ഭക്ഷിക്കാൻ കഴിയുന്ന രൂപത്തിൽ മുന്നിലേക്ക് എത്തിച്ചു. അത് പാചകം ചെയ്യാൻ അള്ളാഹു നിനക്ക് ശക്തി നൽകി, നിനക്കത് വായിലേക്ക് വെക്കാൻ കൈകൾ നൽകി. നോക്കൂ, നിങ്ങൾ ഓരോ ഭാഗങ്ങളും നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, അത് വായിലേക്ക് എടുത്തു വെക്കാൻ സാധിക്കുന്നു, ചവക്കാൻ കഴിയുന്നു, വേദനയില്ലാതെ ഇറക്കാൻ കഴിയുന്നു, വയറ്റിലെത്തിയാൽ അത് എളുപ്പത്തിൽ ദഹിക്കുന്നു, നീ അറിയുന്നില്ല. അത് ദഹിച്ചു കഴിഞ്ഞാൽ നിന്റെ ശരീരത്തിന് ഊർജം ലഭിക്കുന്നു, അതിലെ മാലിന്യങ്ങൾ പുറത്തേക്ക് എളുപ്പത്തിൽ പോകുന്നു. ഈ പറഞ്ഞതിൽ ഏതെങ്കിലും ഒന്ന് തടയപ്പെട്ടാൽ എന്തായിരിക്കും നിന്റെ അവസ്ഥ? നിനക്ക് ചവക്കാൻ സാധിക്കുന്നില്ല, പല്ലിനൊരു വേദന വന്നു, എന്തായിരിക്കും അവസ്ഥ? വലിയ പ്രശ്നങ്ങൾ വരേണ്ടതില്ല. ആളുകൾക്ക് ചിലപ്പോൾ പിന്നെ അവർ ഭക്ഷണം കഴിക്കുന്ന അന്നനാളിയിൽ ചിലപ്പോൾ ഗുരുതരമായ രോഗങ്ങൾ ബാധിക്കാറുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വതആല പ്രയാസകരമായ രോഗങ്ങളിൽ നിന്ന് നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അങ്ങനെയുള്ള ആളുകളെ നിങ്ങൾ നോക്കൂ, രാവിലെ മുതൽ ചിലപ്പോൾ ഒരു ഗ്ലാസ് വെള്ളവുമായി അവരിക്കുന്നുണ്ടായിരിക്കും, രാത്രി വരെ ഒരു ഗ്ലാസ് വെള്ളം അവർക്ക് വായിൽ നിന്ന് താഴേക്കിറക്കാൻ വയ്യ. അള്ളാഹു സുബ്ഹാനഹു വതആല ഓരോ പിടി ഭക്ഷണവും എളുപ്പത്തിൽ ഇറക്കാൻ നിനക്ക് സൗകര്യം ചെയ്തിരിക്കുന്നു. ഇബ്നു ഖയ്യിം റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞു, ഭക്ഷണം നീ വായിലേക്ക് വെക്കുമ്പോൾ ചിന്തിക്കുക, അള്ളാഹു ഇതാ ഭക്ഷണം വായിൽ നിന്ന് പുറത്തേക്ക് പോയി, നിന്റെ ശരീരത്തിലൊക്കെ അത് ആകാതിരിക്കാൻ നിനക്ക് ചുണ്ടുകൾ നൽകിയിരിക്കുന്നു. അതില്ലായിരുന്നു എങ്കിൽ ഇതൊക്കെ പുറത്തേക്ക് പോകും. പേ ബാധിച്ച ആളുകളെ നിങ്ങൾ കണ്ടിട്ടില്ലേ? വെള്ളം കുടിക്കാൻ പോലും അവർക്ക് കഴിയില്ല, ഇത് പുറത്തേക്ക് പോകും. നിനക്ക് ഭക്ഷണം ചവക്കുന്നതിന് വേണ്ടി അള്ളാഹു പല്ലുകൾ നൽകിയിരിക്കുന്നു, ഭക്ഷണം വായിലിട്ട് ഉരുട്ടുന്നതിന് വേണ്ടി നിനക്ക് നാവുകൾ നൽകിയിരിക്കുന്നു, അതിന്റെ രുചി തിരിച്ചറിയാൻ നാവുകൾക്ക് ശേഷി നൽകി. ഒരു രുചിയും ഇല്ലെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഈ അടുത്ത് ബാധിച്ച രോഗങ്ങൾ ചില ആളുകൾ പറഞ്ഞില്ലേ, രുചിയില്ല, തിന്നാൻ പറ്റുന്നില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല. അവൻ അറിയാം അവൻ ഭക്ഷണം കഴിക്കാതെ ശരിയാ, പക്ഷെ ഭക്ഷണം കഴിക്കാൻ വയ്യ, എന്തുകൊണ്ട്? രുചി അറിയാൻ സാധിക്കുന്നില്ല. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വതആല ചെയ്തു കൊടുക്കുന്ന നിഅമത്തുകൾ എത്ര വലുതാണ്. ദുനിയാവിൽ നിഅമത്തുകളുണ്ട്, ആരോഗ്യം നിഅമത്താണ്, അതുകൊണ്ടാണ് പലരും പറയാറുണ്ട് ഒരാൾക്ക് അള്ളാഹു അവന് ചെയ്ത നിഅമത്തുകൾ അറിയണോ, ആശുപത്രി വരാന്തയിലൂടെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നാൽ അവനത് തിരിച്ചറിയാം. നീ ആശുപത്രിയിലേക്ക് കയറാത്ത ഓരോ ദിവസങ്ങളും അള്ളാഹു നിനക്ക് നൽകുന്ന മഹത്തരമായ അനുഗ്രഹങ്ങളാണ്. ഒരു ദിവസം നീ ആശുപത്രിയിലേക്ക് കയറിയാൽ എന്തായിരിക്കും നിന്റെ അവസ്ഥ? നിന്റെ കുടുംബത്തിലുള്ളവരാണ് ആശുപത്രിയിലായാൽ എന്തായിരിക്കും അവസ്ഥ? നിന്റെ മകന് അസുഖമായാലും എന്തായിരിക്കും അവസ്ഥ?
നിഅ്മത്തുകൾ നിഅ്മത്തുകളുടെ സമുദ്രങ്ങളിൽ മുങ്ങിക്കുളിച്ച അവസ്ഥയിലാണ് നമ്മളുള്ളത്. ദീനിയ നിഅ്മത്തുണ്ട്, ദുന്യവിയ നിഅ്മത്തുണ്ട്, അതിനേക്കാളപ്പുറം ഇനി അവസാനത്തിൽ ഉഖ്റവിയായ നിഅ്മത്തുണ്ട്, പാരത്രികമായ നിഅ്മത്തുകളുണ്ട്. അതിലേറ്റവും വലിയ നിഅ്മത്ത് അള്ളാഹുവിൻ്റെ സ്വർഗം അതിലൊന്നാണ്. അവൻ്റെ റഹ്മത്ത്, അവൻ്റെ കാരുണ്യം. ആ സ്വർഗത്തിന് മുൻപ് മഹ്ഷറിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളുണ്ട്. അവൻ തണൽ വിരിക്കുന്നതാണ്, അതുപോലെ അവൻ ദാഹം ശമിപ്പിക്കുന്നതാണ്, അതുപോലെ സ്വറാത്തിൻ്റെ പാലത്തിലൂടെ എളുപ്പത്തിൽ സഞ്ചരിക്കാൻ തൗഫീഖ് നൽകുന്നതാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഷഫാഅത്തിൽ ഉൾപ്പെടുത്തുന്നതാണ്. ഇതൊക്കെ നിഅ്മത്തുകളാണ്. സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയുക എന്നത് നിഅ്മത്താണ്, എത്ര വലിയ അനുഗ്രഹമാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറഞ്ഞതുപോലെ ഒരു ചാട്ട വെക്കാനുള്ള സ്ഥലം അവിടെ കിട്ടുക എന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു മൗദിഉ സൗത്തിൻ ഫിൽ ജന്ന ഖൈറു മിന ദുനിയ വമാ ഫീഹാ, ഒരു ചാട്ട വെക്കാൻ സ്വർഗത്തിൽ നിനക്ക് ഒരു സ്ഥലം ലഭിച്ചാൽ ദുനിയാവും അതിലുള്ളതും മുഴുവനും ലഭിക്കുന്നതിനേക്കാൾ നിനക്കത് ഖൈറാണ്. സ്വർഗത്തിൻ്റെ നിഅ്മത്ത് എത്ര വലുതാണ്. നരകത്തിൽ നിന്ന് രക്ഷപ്പെടുക എന്നത് നിഅ്മത്താണ്. അതിൻ്റെ തീ, ആ തീയിൻ്റെ ഒരു അഗ്നിയുടെ ഒരു ചെറിയ നാമ്പു പോലും നിന്റെ ശരീരത്തിൽ സ്പർശിക്കാതിരിക്കുക എന്നത് നിഅ്മത്താണ്. നരകത്തിൻ്റെ പുകയും കരിയും നീ നിന്റെ ശരീരത്തെ ബാധിക്കാതിരിക്കുക നിഅ്മത്താണ്. ഹദീസിൽ കാണാം, അവസാനമായി സ്വർഗത്തിൽ പ്രവേശിക്കുന്ന മനുഷ്യൻ നരകത്തിൽ നിന്ന് അയാൾ പുറത്തു വന്നതിന് ശേഷം അയാൾ പറയുമെന്ന്, അള്ളാഹുവേ ഇതാ ഈ നരകത്തിൻ്റെ കരിയും പുകയും എന്നെ പ്രയാസത്തിലാക്കിയിരിക്കുന്നു, അതിൻ്റെ കരിയും പുകയും അങ്ങനെയാണ് എങ്കിൽ എന്തായിരിക്കും അതിൻ്റെ അഗ്നിയുടെ അവസ്ഥ. നിങ്ങൾ ഭൂമിയിൽ നിന്ന് അഗ്നിപർവ്വതങ്ങൾക്കുള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ലാവകൾ കണ്ടിട്ടുണ്ടോ? സുബ്ഹാനല്ലാഹ്, അത് ദുനിയാവിലെ ചൂടാണ്. എന്തായിരിക്കും പരലോകത്ത് ഉള്ള അവസ്ഥ? അതിൽ നിന്ന് രക്ഷപ്പെടുക എന്നത് നിഅ്മത്താണ്. ഈ നിഅ്മത്തുകൾക്കെല്ലാം അപ്പുറം അവസാനിക്കാത്ത ഒരു നിഅ്മത്താണ് നമ്മുടെ റബ്ബിനെ കാണാൻ സാധിക്കുക എന്നത്. ഇത് ഏറ്റവും വലിയ നിഅ്മത്താണ്, അത് ഏറ്റവും വലിയ നിഅ്മത്താണ് അള്ളാഹുവിനെ കാണാൻ കഴിയുക എന്നത്. അപ്പോൾ ഇതൊക്കെ നിഅ്മത്തുകളാണ്. സറാത്തല്ലദീന അൻഅംത അലൈഹിം, അള്ളാഹുവേ നീ അനുഗ്രഹം ചൊരിഞ്ഞവരുടെ മാർഗത്തിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണമേ. അതാണ് ദുആ. ആർക്കാണ് അള്ളാഹുവിൻ്റെ അനുഗ്രഹം ലഭിച്ചിരിക്കുന്നത്? ജനങ്ങൾ പൊതുവെ ദുനിയാവിൽ മനുഷ്യർ നിഅ്മത്തുകളായി പലപ്പോഴും കാണാറുള്ളത് ദുനിയാവിൻ്റെ സുഖങ്ങൾ മാത്രമാണ്. അതുകൊണ്ടല്ലേ സൂറത്തുൽ കഹ്ഫിൽ നിങ്ങൾ കാണുന്നില്ലേ, ആ തോട്ടക്കാരൻ, രണ്ട് തോട്ടക്കാരിൽ ഒരുത്തൻ അഹങ്കാരിയാണ്. വലിയ തോട്ടമുണ്ട്, വലിയ സൗകര്യങ്ങളുണ്ട്, വലിയ ആഡംബരങ്ങളുണ്ട്. അത് കണ്ടപ്പോൾ അവൻ പറഞ്ഞു വമാ അദുന്നു സാഅത ഖായിമ വലഇ റുദിത്തു ഇലാ റബ്ബി ലഅജിദന്ന ഖൈറൻ മിൻഹാ മുൻഖലബ. അവൻ പറഞ്ഞു അന്ത്യനാൾ സംഭവിക്കുകയില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വമാ അദുന്നു അൻ തബീദ ഹാദിഹി അബദ, ഈ കാണുന്ന അനുഗ്രഹങ്ങളൊന്നും ഒരിക്കലും അവസാനിക്കില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. وَلَئِ رُدِدْتُ إِلَىٰ رَبِّي لَأَجِدَنَّ خَيْرًا مِّنْهَا مُنْقَلَبًا. ഇനി എങ്ങാനും ഞാൻ പരലോകത്തേക്ക് എത്തിപ്പെടുകയാണെങ്കിൽ തന്നെ അവിടെ എനിക്ക് ഇതിനേക്കാൾ ഉപകാരപ്രദമായ, ഇതിനേക്കാൾ അനുഗ്രഹങ്ങൾ അവിടെ ലഭിക്കും. ദുനിയാവിൽ മനുഷ്യൻ്റെ അവസ്ഥയാണത്. നിനക്ക് ദുനിയാവിൽ അള്ളാഹു അനുഗ്രഹങ്ങൾ നൽകുമ്പോൾ നീ പരലോകം മറക്കും. നീ വിചാരിക്കും ഇങ്ങനെ തന്നെ പോയാൽ മതി, ഇതേപോലെ തന്നെ ആയിരിക്കും പരലോകം. നിനക്ക് ദുനിയാവിൽ അള്ളാഹു പരീക്ഷണങ്ങൾ നൽകിയാൽ നീ ചിന്തിക്കും അള്ളാഹു എന്നെ അപമാനിച്ചിരിക്കുന്നു. അപ്പോൾ നീ ദീൻ നന്നാക്കാൻ ശ്രമിക്കും. സുബ്ഹാനല്ലാഹ്, ദീൻ ഒരിക്കലും ദുനിയാവിൽ നിനക്ക് സൗകര്യങ്ങൾ ലഭിക്കുന്നു എന്നത് നിന്റെ നന്മയുടെയോ തിന്മയുടെയോ അടയാളമല്ല. അപ്പോൾ ആർക്കാണ് അള്ളാഹുവിന്റെ നിഅ്മത്ത് ലഭിച്ചിരിക്കുന്നത്? വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു وَمَنْ يُطِعِ اللَّهَ وَالرَّسُولَ فَأُولَئِكَ مَعَ الَّذِينَ أَنْعَمَ اللَّهُ عَلَيْهِمْ مِنَ النَّبِيِّينَ وَالصِّدِّيقِينَ وَالشُّهَدَاءِ وَالصَّالِحِينَ وَحَسُنَ أُولَئِكَ رَفِيقًا. ആരെങ്കിലും അല്ലാഹുവിനെയും അവന്റെ റസൂലിനെയും അനുസരിച്ചാൽ فَأُولَئِكَ مَعَ الَّذِينَ أَنْعَمَ اللَّهُ عَلَيْهِمْ, അവർ അള്ളാഹു അനുഗ്രഹിച്ചവരോടൊപ്പമായിരിക്കും. ആരെയാണ് അള്ളാഹു അനുഗ്രഹിച്ചത്? മിനൻ നബിയീൻ, നബിമാർ അവർ അള്ളാഹു അനുഗ്രഹിച്ചിട്ടുണ്ട്. വസ്സുദ്ദീഖീൻ, സുദ്ദീഖുകളെ അള്ളാഹു അനുഗ്രഹിച്ചിട്ടുണ്ട്.
ഷുഹദാക്കളെ അള്ളാഹു അനുഗ്രഹിച്ചിട്ടുണ്ട്. വസ്സാലിഹീൻ, ഈ നാല് വിഭാഗത്തെ അള്ളാഹു പ്രത്യേകം അനുഗ്രഹം നൽകിയവരായി എടുത്തു പറയുകയാണ്. ഈ നാല് വിഭാഗം അവർ ഏതൊരു മാർഗത്തിലായിരുന്നു, ആ മാർഗത്തിൽ നീ ഉണ്ട് എങ്കിൽ അള്ളാഹു നിന്നെയും അനുഗ്രഹിച്ചിട്ടുണ്ട്. ഒന്നാമത്തേത് നബിമാരാണ്, നബിമാരുടെ നേതാവാരാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അതുപോലെ തന്നെ അവിടത്തേക്ക് മുൻപ് വന്ന നബിമാർ, നൂഹ നബി അലൈഹി സ്വലാത്തു വസ്സലാം, ലൂത്ത് നബി, ഇബ്രാഹിം നബി, ഷുഐബ് നബി, സാലിഹ് നബി, ഇങ്ങനെ നബിമാരുടെ ചരിത്രം നിങ്ങൾക്കറിയാം. ഓരോ നബിമാരുടെയും ചരിത്രം നിങ്ങൾ പഠിക്കുക, അവരുടെ ചരിത്രങ്ങളിൽ നിങ്ങൾ കാണുന്ന സ്വഭാവങ്ങൾ എന്താണോ, നിങ്ങളിൽ അതുണ്ടോ എന്ന് പരിശോധിക്കുക. നബിമാരുടെ മാർഗത്തിൽ നിങ്ങൾ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് അള്ളാഹു അനുഗ്രഹം നൽകിയിട്ടുണ്ട്. വസ്സുദ്ദീഖീൻ, സുദ്ദീഖുകളുടെ മാർഗമാണ്, സുദ്ദീഖുകളുടെ നേതാവാരാണ്. അബൂബക്കറിൻ അസ്സുദ്ദീഖ് റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിന്റെ ചരിത്രം നിങ്ങൾ നോക്കുക. അദ്ദേഹത്തെ ആ നന്മകൾക്ക് അർഹമാക്കിയ സ്വഭാവ ഗുണങ്ങൾ എന്തായിരുന്നു, അത് നിന്റെ ജീവിതത്തിലുണ്ടോ എന്ന് നോക്കുക. ഷുഹദാക്കളുണ്ട്, ഷുഹദാക്കളുടെ നേതാക്കന്മാരിൽ ഒരാളാണ് ഹംസത്ത് ഇബ്നു അബ്ദുൽ മുത്തലിബ്. അതുപോലെ തന്നെ ഷുഹദാക്കളിൽ പെട്ടവരാണ് ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു, കൊല ചെയ്യപ്പെട്ടതാണ്. ഉസ്മാൻ ഇബ്നു അഫാൻ, അലി ഇബ്നു അബി ത്വാലിബ്, മൂന്ന് ഖലീഫമാർ, ഇവരെല്ലാം ഷുഹദാക്കളാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഷഹീദാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തിന്റെ ദിവസങ്ങൾക്ക് മുൻപ് അവിടുന്ന് പറഞ്ഞിരുന്നു, എന്ത്, ആ യഹൂദ സ്ത്രീ അവൾ നൽകിയ വിഷം അത് എൻ്റെ നാഡി നരമ്പുകളെ പിടിച്ചു വലിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അവിടുന്ന് ഷഹീദാണ്. അതുപോലെ തന്നെ വസ്സാലിഹീൻ, സാലിഹീങ്ങളുണ്ട്, സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്നവർ, നന്മകൾ ചെയ്യുന്നവർ. നീ ഈ പറഞ്ഞ ആളുകളുടെ മാർഗത്തിലാണ് നിലകൊള്ളുന്നത് എങ്കിൽ സഹോദര, നീ സിറാത്തല്ലദീന അൻഅംത അലൈഹിം എന്നു പറഞ്ഞ ഈ വടിയിലാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മനോഹരമായ ഒരു ഹദീസ് ഉണ്ട്, സിറാത്തുൽ മുസ്തഖീമിനെ വിവരിച്ചുകൊണ്ട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ദറബല്ലാഹു മസലൻ സിറാത്തൻ മുസ്തഖീമ, അല്ലാഹു സുബ്ഹാനഹു വതആല സിറാത്തുൽ മുസ്തഖീമിന് ഒരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ട്, ഒരു ഉപമ പറഞ്ഞിട്ടുണ്ട്. ഈ ഉപമ നിങ്ങൾ നന്നായി ശ്രദ്ധിക്കുക, നല്ലവണ്ണം ശ്രദ്ധിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മനോഹരമായ ഒരു ഉപമയാണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ദറബല്ലാഹു മസലൻ സിറാത്തൻ മുസ്തഖീമ, അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു ഉപമ പറഞ്ഞിരിക്കുന്നു, ഒരു നേരായ മാർഗം, സിറാത്തുൽ മുസ്തഖീം, നേരായ ഒരു വടി. വഅല ജംബതൈ അസ്സിറാത്തി സൂറാൻ, ആ വടിയുടെ രണ്ടു വശങ്ങളിലും മതിലുകളുണ്ട്, ആ വടിയുടെ രണ്ടു വശങ്ങളിലും മതിലുകളുണ്ട്. ഫീഹിമ അബ്വാബുൻ മുഫത്തഹ, ആ മതിലുകളിൽ തുറന്നിടപ്പെട്ട രൂപത്തിൽ ചില വാതിലുകളുണ്ട്. ഒരാളൊരു വടിയിലൂടെ സഞ്ചരിക്കുകയാണ്, വടിക്ക് ചുറ്റും മതിലുകളുണ്ട്, ആ മതിലുകളിൽ തുറന്നിടപ്പെട്ട നിലയിൽ ചില വാതിലുകളുണ്ട്. വഅല ബാബ് വഅല അൽ അബ്വാബ് സുതൂറുൻ മുർഖാ, ആ വാതിലുകൾ അവക്കു മുകളിൽ മറയായി ഇട്ടിരിക്കുന്നത് കർട്ടനുകളാണ്. നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കുക, വാതിൽ അത് തുറന്നിടപ്പെട്ട നിലയിലാണ്, ആ വാതിലിനപ്പുറമുള്ളത് എന്താണ് എന്ന് കാണുന്നതിൽ നിന്ന് നിന്നെ തടയുന്നത് എന്തുമാത്രമാണ്, സുതൂറുൻ മുർഖ, വലിച്ചിട്ടിരിക്കുന്ന ചില കർട്ടനുകളുണ്ട്. വഅല ബാബി സ്സിറാത്തി ദാഇൻ യഖൂൽ അയ്യുഹന്നാസ് ഉദ്ഖുലു സ്സിറാത ജമീഅൻ വലാ തതഅറജു, ഈ വടി, ആ വടിയുടെ ആരംഭത്തിൽ ഒരു മനുഷ്യൻ ഇങ്ങനെ നിന്നുകൊണ്ട് വിളിച്ചു പറയുന്നു, യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, ഉദ്ഖുലു സ്സിറാത ജമീഅൻ, നിങ്ങളെല്ലാവരും ഈ വടിയിലേക്ക് പ്രവേശിക്കുക. വലാ തതഅറജു, നിങ്ങൾ ഈ വടിയിൽ തെറ്റിപ്പോകരുത്, ഈ വടിയിലേക്ക് പ്രവേശിക്കാതെ മാറി നിൽക്കരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, വദാഇൻ യദ്ഉ മിൻ ഫൗഖി സ്സിറാത്,
വഴിയുടെ ആരംഭത്തിൽ ഒരാൾ വഴിയിലേക്ക് ക്ഷണിക്കുന്നുണ്ട്, ഇനി വഴിയുടെ മുകളിൽ വേറെ ഒരാൾ നിൽക്കുന്നു, അയാളും ഈ മാർഗത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ടിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഫഇദാ അറാദ യഫ്തഹു ഷൈഅൻ മിൻ തിൽക അൽഅബ്വാൻ, ഈ വഴിയിൽ പ്രവേശിച്ച മനുഷ്യർ അവരിൽ ആരെങ്കിലും ആ വാതിലുകൾ തുറക്കാൻ ശ്രമിച്ചാൽ, ആ വാതിലുകളിലേക്ക് പ്രവേശിക്കാൻ ശ്രമിച്ചാൽ, ആൽ ആ വഴിക്ക് മുകളിലുള്ള ആ മനുഷ്യൻ പറയും, വൈഹക് ലാ തഫ്തഹു, നിനക്ക് നാശം, നീ ഒരിക്കലും ആ വഴി തുറക്കരുത്, നീ ഒരിക്കലും ആ വാതിൽ തുറക്കരുത്. ഫഇന്നക ഇൻ തഫ്തഹു തലിജു, നീ ആ വാതിൽ തുറന്നു നോക്കിയാൽ, ആ മറ നീക്കിക്കഴിഞ്ഞാൽ നീ അതിൽ പ്രവേശിക്കും, ഈ വഴിയിൽ നിന്ന് തെറ്റിപ്പോകും. ഞാൻ ഒന്നുകൂടി പറയാം, ഒരു വഴിയുണ്ട്, മതിലുണ്ട്, ആ വഴികളിൽ തുറന്നിടപ്പെട്ട നിലയിൽ വാതിലുകളുണ്ട്, ആ വാതിലുകളുടെ കാഴ്ച മറക്കുന്ന കർട്ടനുകളുണ്ട്. വഴിയുടെ ആരംഭത്തിൽ ഒരാൾ പറയുന്നു, നിങ്ങൾ ഈ വഴിയിലേക്ക് പ്രവേശിക്കൂ, വഴിയുടെ മുകളിൽ ഒരാൾ നിൽക്കുന്നുണ്ട്, വഴിയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ആളുകൾ അവർ ഈ വാതിൽ തുറക്കാൻ ഉദ്ദേശിച്ചാൽ അദ്ദേഹം പറയുന്നു, നീ ആ വാതിൽ തുറക്കരുത്, തുറന്നാൽ ഈ വഴിയിൽ നിന്ന് തെറ്റിപ്പോകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അസ്സറാത്തു അൽ ഇസ്ലാം, ഈ വഴി എന്ന് പറയുന്നത് ഇസ്ലാമാണ്, നിങ്ങൾ പ്രവേശിച്ചിരിക്കുന്ന ഇസ്ലാം എന്ന ഈ ദീൻ, അതാണ് നിങ്ങൾ പ്രവേശിച്ചിരിക്കുന്ന മാർഗം, നിങ്ങൾ ഈ വഴിയിലാണ്. വസ്സൂറാനി ഹുദൂദുല്ലാഹ്, നിങ്ങൾ ആ വഴിയുടെ അറ്റങ്ങളിൽ രണ്ട് വശങ്ങളിലും കാണുന്ന മതിലുകൾ അള്ളാഹുവിൻ്റെ അതിർവരമ്പുകളാണ്, അത് നിങ്ങൾ ലംഘിക്കരുത്, അള്ളാഹുവിൻ്റെ അതിർവരമ്പുകളാണ്. വതിൽക ഹുദൂദുല്ലാഹ് ഫലാ തഅതദൂഹ, ഇത് അള്ളാഹുവിൻ്റെ അതിർവരമ്പുകളാണ്, നിങ്ങൾ ഈ അതിർവരമ്പുകളെ ലംഘിക്കരുത്. അള്ളാഹുവിൻ്റെ അതിർവരമ്പുകളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റു ചില ഹദീസുകളിൽ പറഞ്ഞു, ഇന്ന ലികുല്ലി മലികിൻ ഹിമൻ, ഓരോ രാജാവിനും അദ്ദേഹത്തിൻ്റെ അതിർവരമ്പുകൾ ഉണ്ടായിരിക്കും, രാജ്യത്തിന് അതിരുകൾ ഉണ്ടായിരിക്കും. വഇന്ന ഹിമല്ലാഹി മഹാരിമു, അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ്റെ അതിർവരമ്പുകൾ എന്ന് പറഞ്ഞാൽ അവൻ നിഷിദ്ധമാക്കിയ ഹറാമുകളാണ്. ഒരാൾ ആ ഹറാമിന് ചുറ്റുഭാഗത്ത് അതിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ പോയി നിന്നാൽ അവൻ ആ അതിർ ലംഘിച്ചു പോകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ആ മാർഗം എന്ന് പറഞ്ഞാൽ ഇസ്ലാമാണ്, അതിൻ്റെ വശങ്ങളിൽ നിങ്ങൾ കാണുന്ന മതിലുകൾ അള്ളാഹുവിൻ്റെ അതിർവരമ്പുകളാണ്, അതിനപ്പുറം ഹറാമുകളാണ്. വൽ അബ്വാബുൽ മുഫത്തഹത്തു മഹാരിമുല്ലാഹ്, ആ തുറന്നിടപ്പെട്ട വാതിലുകൾ അള്ളാഹു നിഷിദ്ധമാക്കിയ വഴികളിലേക്ക് പ്രവേശിക്കാനുള്ള പ്രവേശന കവാടങ്ങളാണ്, അള്ളാഹു ഹറാമാക്കിയതിലേക്ക് പ്രവേശിക്കാനുള്ള വാതിലുകളാണത്. وذلك الداعي على راس الصراط كتاب الله, ആ വടിയുടെ ആരംഭത്തിൽ ഈ വടിയിലേക്ക് പ്രവേശിക്കൂ എന്ന് വിളിച്ചു പറഞ്ഞിരുന്നത് ആരാണ്? അല്ലാഹുവിന്റെ കിതാബാണ്, ഖുർആനാണ്. ഇസ്ലാമിലേക്ക് ക്ഷണിക്കുന്നത് ആരാണ്? ഖുർആനാണ്. والداعي من فوق الصراط, ഒരാൾ വാതിൽ തുറന്ന് തിന്മയിലേക്ക് പ്രവേശിക്കാൻ നിൽക്കുമ്പോൾ ആ വടിയുടെ മുകളിൽ നിന്നുകൊണ്ട് അതിലേക്ക് പ്രവേശിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ആരാണ്? വാഇദുല്ലാഹി ഫീ ഖൽബി കുല്ലി മുസ്ലിം, ഓരോ മുസ്ലിമിന്റെയും ഹൃദയത്തിൽ അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള അള്ളാഹുവിന്റെ വാഇദാണ്, ഉപദേശകനാണ്. നിങ്ങൾ ശരിക്ക് സദീ ഹദീസ് നിങ്ങൾ ശരിക്ക് ആലോചിക്കുക, നീ ഇസ്ലാമിന്റെ മാർഗത്തിലാണ്, മുസ്ലിമാൻ, നിസ്കരിക്കുന്നു, നോമ്പ് നോൽക്കുന്നു, സകാത്ത് നൽകുന്നു, ഈ വടിയിലൂടെ നടക്കുന്നു, ഈ മാർഗത്തിൽ നിന്ന് നിന്നെ പുറത്തേക്ക് ക്ഷണിക്കുന്ന കാര്യങ്ങളാണ് ഹറാമുകൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് നോക്കൂ, ഹറാമിൻ്റെ വാതിലുകൾ നീ തുറക്കേണ്ടതുപോലുമില്ല, തുറന്നിടപ്പെട്ട നിലയില്ല. നിന്നെയും ഹറാമുകളെയും അവക്കിടയിൽ ഉള്ള ഒരേ ഒരു മറ എന്ന് പറയുന്നത് കർട്ടനുകളാണ്. എന്താണ് കർട്ടൻ്റെ പ്രത്യേകത? ചില ആളുകൾ വെറുതെ നടന്നു പോകുമ്പോൾ കർട്ടൻ തുറന്നു നോക്കും, തുറന്നു നോക്കാൻ പ്രേരണ നൽകുന്നതാണത്, വളരെ എളുപ്പമാണ്. ഹറാമുകളിലേക്ക് മനുഷ്യരെങ്ങനെയാണ് പ്രവേശിക്കാറുള്ളത്? ഏതെങ്കിലും ഒരാൾ വ്യഭിചാരത്തിലേക്ക് പ്രവേശിക്കാറുള്ളത് വ്യഭിചാരത്തിൻ്റെ ഏറ്റവും വൃത്തികെട്ട രൂപം ആദ്യം തന്നെ പോയി ചെയ്തുകൊണ്ടാണോ? അല്ല. ഏതെങ്കിലും ഒരാൾ മോഷ്ടിക്കാൻ പോകുമ്പോൾ ആദ്യം തന്നെ പോയി മോഷ്ടിക്കുന്നത് ഏതെങ്കിലും ബാങ്കിലുള്ള വലിയ കോടിക്കണക്കിന് വരുന്ന സ്വത്തായിരിക്കും? അല്ല, ചെറുതായിരിക്കും.
വളരെ ചെറുത്. ഹറാമുകൾ മനുഷ്യർ എത്തി നോക്കുന്നത് പോലെയാണ്. ലഹരി ആളുകൾ എങ്ങനെയാണ് ആരംഭിക്കാറുള്ളത്? വലിയ ലഹരി ഒന്നാകെ ആദ്യം തന്നെ ഒരു കഴിക്കുമോ? ഇല്ല, വളരെ ചെറുത്. ചിലപ്പോൾ ആളുകൾ സിഗരറ്റ് കൊടുക്കും. ഒരു ഒരു തവണ നീ ഒന്ന് വലിച്ചു നോക്ക്, ഒറ്റത്തവണ മതി. അല്ല, അവൻ വലിക്കില്ല എന്ന് പറഞ്ഞ് ഒരു തവണ ഒന്ന് ടേസ്റ്റ് നോക്കി, ഒരു സിപ്പ് എടുത്തു നോക്ക്. ഹറാമുകൾ അതിൻ്റെ അതിർവരമ്പുകൾ എന്ന് പറയുന്നത് ആ കർട്ടനുകൾ നീക്കുന്നത് വരെയാണ്. അതുകൊണ്ടാണ് ആ മനുഷ്യൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, വൈഹക് ലാ തഫ്തഹു, നിനക്ക് നാശം, നീ ആ വഴി തുറക്കരുത്. നോക്കൂ, നിങ്ങൾ ആലോചിച്ചു നോക്കൂ, നമ്മൾ ഓരോരുത്തരും ജീവിതത്തിൽ ആദ്യമായി ഒരു തിന്മ ചെയ്യുന്ന സന്ദർഭത്തിൽ ഹൃദയം ഇങ്ങനെ മിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഇത് ചെയ്യരുത്, ഇതിലേക്ക് പോകരുത്, നീ അതിലേക്ക് ഇറങ്ങാൻ പാടില്ല. മുസ്ലിമായ ഏതൊരു മനുഷ്യനും ഇത് അനുഭവിച്ചിട്ടുണ്ടാവും. ഒരു ഹറാമായ ഒരു കാര്യം, ഒരു തെറ്റായ ഒരു കാര്യം അവൻ ജീവിതത്തിൽ ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ് എങ്കിൽ അവൻ്റെ ഹൃദയം ഇങ്ങനെ പിടച്ചുകൊണ്ടിരിക്കും, ചെയ്യരുത് ചെയ്യരുത്, ധാരാളം തവണ അത് പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ അവൻ ആ ഹറാമുകളിൽ മുങ്ങിക്കഴിഞ്ഞാൽ ആ ശബ്ദം പിന്നെ അവൻ കേൾക്കുകയില്ല, അത് മങ്ങിപ്പോകും. ഹറാമുകളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അവസ്ഥ ഇതുപോലെയാണ്. സിറാത്തുൽ മുസ്തഖീം. ഇതുകൊണ്ടാണ് സഹോദരങ്ങളെ, പ്രിയപ്പെട്ടവരെ, തിരിച്ചു കയറാമെന്ന പ്രതീക്ഷയിൽ ഒരു ഹറാമിലേക്കും നിങ്ങൾ കാലെടുത്തു വെക്കരുത്. എടുത്തു വച്ചാൽ തിരിച്ചു കയറാൻ പറ്റില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മദ്യപിക്കാത്ത ആൾ, ഒരു ദിവസം പോലും ഒരു ഒരു തുള്ളി പോലും മദ്യപിക്കാത്തവൻ, അവനെ സംബന്ധിച്ചിടത്തോളം മദ്യത്തിൻ്റെ കുപ്പി അതിൻ്റെ ഒരു ലോറി തന്നെ മുന്നിൽ വന്ന് നിന്നാൽ അവനൊരു പ്രയാസവുമില്ല, അവന് ഒരു പ്രശ്നവുമില്ല, അവൻ്റെ ഹൃദയത്തെ അത് യാതൊരു നിലക്കും പിടിച്ചു കുലുക്കുകയില്ല. എന്നാൽ ഒരു മദ്യപിച്ചൊരുത്തൻ്റെ അവസ്ഥ എന്തായിരിക്കും? അവൻ കഷ്ടപ്പെടുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഏത് ഹറാമാകട്ടെ, വ്യഭിചാരമാകട്ടെ, മോശമായ ചിത്രങ്ങൾ കാണുന്നതാകട്ടെ, സിനിമയാകട്ടെ, സംഗീതമാകട്ടെ, ഏത് ഹറാമുകളും അത് നിങ്ങൾ കാലെടുത്തു വച്ചാൽ നിങ്ങൾ കാലെടുത്തു വെച്ച അതേ എളുപ്പത്തിൽ തിരിച്ചു കാലെടുത്തു വെക്കാൻ പറ്റില്ല. നിങ്ങളുടെ മരണം വരെയുള്ള ജീവിതം, ആ ജീവിതത്തിലെ നേർവടിയെയാണ് നിങ്ങൾ തകർക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഹറാം, പ്രത്യേകിച്ച് കുട്ടികൾ, കൗമാരക്കാർ, ജീവിതം തുടങ്ങിയവർ, ഹിദായത്ത് അടുത്തിട മാത്രം ലഭിച്ചവർ, അവരെല്ലാം ഇത് ശ്രദ്ധിക്കുക. മറ്റുള്ളവർ ശ്രദ്ധിക്കേണ്ടതല്ല, മറിച്ച് ഈ ആളുകൾ ഇത് കൂടുതൽ ശ്രദ്ധിക്കുക, അവരുടെ ഹൃദയത്തിൽ ഇത് കൂടുതൽ വ്യക്തമായിരിക്കും. നശിപ്പിക്കാതിരിക്കുക, ഇസ്ലാമിൻ്റെ പ്രകാശം കെടുത്താതിരിക്കുക. അതുകൊണ്ടാണ് ഇമാം ഷാഫിഈ റഹിമഹുല്ലാ, അദ്ദേഹം ഇമാം മാലിക്കിൻ്റെ അരികിൽ വന്നു. ഇമാം ഷാഫിഈയുടെ ദീനി വിജ്ഞാനത്തിലുള്ള കഴിവും ഹഫ്ദിനുള്ള ശക്തിയും കണ്ടപ്പോൾ ഇമാം മാലിക് റഹിമഹുല്ലാ അദ്ദേഹം ഇമാം ഷാഫിഈയെ ഉപദേശിച്ചു എന്നാണ്. മോനെ, നിന്റെ മുഖത്ത് ഞാൻ ഒരു പ്രകാശം കാണുന്നുണ്ട്, നന്മയുടെ ഒരു പ്രകാശം കാണുന്നുണ്ട്. തിന്മകൾ കൊണ്ട് നീ അത് കെടുത്തി കളയരുത്, തിന്മകൾ കൊണ്ട് കെടുത്തി കളയരുത്. നമ്മുടെ നിസ്കാരത്തിലെ ആസ്വാദനം എവിടെ പോയതാണ്? തിന്മകൾ കെടുത്തിയതാണ്, തിന്മകൾ കെടുത്തിയതാണ്, ഹറാമുകൾ കെടുത്തിയതാണ്. അതുകൊണ്ടാണ് മുൻഗാമികളിൽ ചിലരോട് ചില ആളുകൾ വന്നുകൊണ്ട് പറഞ്ഞു, രാത്രി നിസ്കാരത്തിന് എഴുന്നേൽക്കാൻ പറ്റുന്നില്ല. അവർ പറഞ്ഞു, അഖഅദത്ഹുമുൽ മആസി, അവരെ ആ കിടക്കയിൽ കിടത്തിയത് അവരുടെ തിന്മകളാണ്, ഹറാമുകളാണ്. ഹറാമുകൾ അതിന് വലിയ സ്വാധീനം ഉണ്ടാക്കാൻ കഴിയും. സിറാത്തുൽ മുസ്തഖീം. അതുകൊണ്ടാണ് ഉലമാക്കൾ പറഞ്ഞു, അൽ കബായിറു ബരീദുൽ കുഫർ, അൽ കബായിറു ബരീദുൽ കുഫർ, വൻപാപങ്ങൾ എന്ന് പറഞ്ഞാൽ അത് കുഫറിലേക്കുള്ള വഴിയൊരുക്കുന്ന മാർഗമാണ്. നീ വിചാരിക്കും ഇത് തിന്മയാണ്, ഹറാമാണ്, ചെയ്തിട്ട് ഞാനിത് തിരിച്ചു വരും, ഇല്ല, അത് അടുത്തതിലേക്ക് ക്ഷണിക്കും, അത് അടുത്തതിലേക്ക് ക്ഷണിക്കും. അങ്ങനെ ഓരോ തിന്മയും അതിനേക്കാൾ വലിയ തിന്മയിലേക്ക് ക്ഷണിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അത്ബിഇ സയ്യഅത അൽഹസന തംഹുഹ, നീ തിന്മ ചെയ്താൽ ഉടനെ നന്മ ചെയ്യുക. കാരണം എന്താണ്? തിന്മ തിന്മയിലേക്ക് നയിക്കും എന്നതുപോലെ നന്മ നന്മയിലേക്ക് നയിക്കും. തിന്മ ചെയ്താൽ ഉടനെ പോയി വുദു എടുക്കുക, രണ്ടരക്കാത് നിസ്കരിക്കുക. സഹാബികളിൽ ചിലർ ചോദിച്ചു, അല്ലാഹുവിന്റെ റസൂലേ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ മതിയാകുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത് ഏറ്റവും വലിയ നന്മയാണ്.
പക്ഷെ കേവലം നാവുകൊണ്ട് പറയുക എന്നതല്ല ഉദ്ദേശം, മറിച്ച് തൗഹീദ് ഹൃദയത്തിൽ ആലോചിച്ച് തിന്മ ചെയ്താൽ തൗബ ചെയ്യാതെ തുടർന്നു പോകരുത്. വൃത്തികേടുകളിൽ അകപ്പെട്ടാൽ തുടർന്നു പോകരുത്, പെട്ട് തിരിച്ചു കയറാം. നീ ആ കൂടുതൽ സമയം അതിൽ ചെലവഴിക്കുന്നതിനനുസരിച്ച് നിനക്ക് തിരിച്ചു കയറാൻ പ്രയാസമായി കൊണ്ടിരിക്കും. സഹോദരങ്ങളെ, ഈ ആയത്ത് നമുക്ക് പഠിപ്പിച്ചു തരുന്ന മനോഹരമായ ചില പാഠങ്ങളിൽ പെട്ടതാണ്. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. نكون نقول الله سبحانه وتعالى وده كارون ينكون نقول الله سبحانه وتعالى صراط المستقيم എന്ന് പറഞ്ഞാൽ അനുഗ്രഹം നൽകിയവരുടെ മാർഗ്ഗമാണ് എന്ന് പറഞ്ഞു. അതോടൊപ്പം صراط المستقيم ഉൾപ്പെടാത്ത അതിനു വിരുദ്ധമാകുന്ന വഴികൾ ഏതാണ് എന്ന് കൂടി പറഞ്ഞു തന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അല്ലാഹു സുബ്ഹാനഹു വതആല സിറാത്തുൽ മുസ്തഖീം വിശദീകരിച്ച് നൽകിയപ്പോൾ ആ മാർഗത്തിൽ പ്രവേശിച്ചവരെ കുറിച്ച് പറഞ്ഞതുപോലെ തന്നെ അതിനു വിരുദ്ധമായ വഴിയിൽ പ്രവേശിച്ചവരെ കുറിച്ചുകൂടി പറഞ്ഞു. ഇത് ഇസ്ലാമിൻ്റെ പൊതുവായ രീതിയാണ്. ഇസ്ലാമിൽ നന്മ പറയുന്നതോടൊപ്പം തിന്മ എന്താണെന്ന് വിശദീകരിക്കും. തിന്മയെക്കുറിച്ച് അറിഞ്ഞിട്ടില്ല എങ്കിൽ അതിൽ വീണുപോകും. വൽതകും മിൻകും ഉമ്മ യദ്ഊന ഇലൽ ഖൈർ യഅമറൂന ബിൽ മഅറൂഫ് വ യൻഹൗന അനിൽ മുൻകർ. നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഒരു വിഭാഗം ആളുകൾ ഉണ്ടാകട്ടെ, അള്ളാഹുവിൻ്റെ ദീനിലേക്ക് നന്മയിലേക്ക് ക്ഷണിക്കുന്ന, തിന്മയിൽ നിന്ന് ജനങ്ങളെ വിലക്കുന്ന ആളുകൾ. നോക്കൂ, നിങ്ങൾ നന്മയെക്കുറിച്ച് പറയുന്നതുപോലെ തിന്മയെക്കുറിച്ച് പറയും. അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആൻ അവതരിപ്പിച്ചതിനെ കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞു, വലിതസ്തബീന സബീലുൽ മുജ്രിമീൻ, അതിക്രമികളുടെ മാർഗം എന്താണ് എന്ന് വിശദീകരിച്ചു കൊടുക്കണം. അതുകൊണ്ടാണ് ഖുർആൻ, നോക്കൂ നിങ്ങൾ, ഏറ്റവും വലിയ മുജ്രിമായ അതിക്രമിയായ ഫിറഔനിന്റെ ചരിത്രമുണ്ട്, ഇബ്ലീസിനെ കുറിച്ചുണ്ട്. സമൂദ് ഗോത്രത്തിലെ അഷ്ഖൽ ഖൗം, ആ നാട്ടിലെ ഏറ്റവും വലിയ ദൗർഭാഗ്യയെ കുറിച്ചുണ്ട്, ഹറാമു ചെയ്തവരെ കുറിച്ചുണ്ട്. വലീദ് ഇബ്നു മുഗീറക്കെതിരെയുള്ള ശക്തമായ താക്കീതുണ്ട്. എന്തിനധികം സൂറത്തുൽ ബഖറ അഞ്ചായത്തുകൾ മുഅ്മിനീങ്ങളെ കുറിച്ച്, രണ്ടായത്തുകൾ കുഫ്ഫാറുകളെ കുറിച്ച്, 12 ആയത്തുകൾ ആരെ കുറിച്ചാണ്? മുനാഫിക്കുകളെ കുറിച്ചാണ്, മുസ്ലിമീങ്ങളാണെന്ന് പുറത്ത് പറഞ്ഞു നടക്കുന്ന ആളുകളെ കുറിച്ചാണ്. നമുക്ക് തിന്മ എതിർത്ത രൂപമാണത്. നന്മ പറയണം, തിന്മയും പറയണം. ഹുദൈഫത്ത് ഇബ്നുൽ യമാൻ റളിയല്ലാഹു അൻഹു, അദ്ദേഹം പറഞ്ഞില്ലേ, കാനന്നാസ് യസ്അലൂന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനിൽ ഖൈർ, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ജനങ്ങളിൽ പലരും ചോദിച്ചിരുന്നത് നന്മയെ കുറിച്ചാണ്. വകുന്തു അസ്അലുഹു അനി ശർ, ഞാൻ അവിടുത്തോട് ചോദിച്ചിരുന്നത് തിന്മയെക്കുറിച്ചാണ്. മഖാഫത അൻ യുദ്രീകനി, എന്തിനു വേണ്ടിയാണ് ഞാനത് ചോദിച്ചത്? ചെയ്യാൻ വേണ്ടിയല്ല, മറിച്ച് അതിൽ വീണുപോകാതിരിക്കാൻ. നന്മ പറയുന്നതിനോടൊപ്പം തിന്മ പറയണം, എന്നാലിത് മനസ്സിലാകുള്ളൂ. മാത്രമല്ല, നിങ്ങൾക്ക് നന്മയുടെ വില എന്താണെന്ന് ബോധ്യപ്പെടണമോ, തിന്മയുടെ വൃത്തികേട് തിരിച്ചറിയണം. അതുകൊണ്ടാണ് ഇബ്നു ഖയ്യിം റഹിമഹുള്ള അദ്ദേഹം പറഞ്ഞു, സഹാബികൾ അവർ ജനങ്ങളിൽ ഏറ്റവും നല്ലവരായത്, ജനങ്ങളിൽ ഏറ്റവും അധികം കാര്യങ്ങളെക്കുറിച്ച് ബോധ്യമുള്ളവരായി ആയത് എന്തുകൊണ്ടാണ്? അവർ തിന്മയുടെ അങ്ങേയറ്റവും കണ്ടിട്ടുണ്ട്, നന്മയുടെ അങ്ങേയറ്റവും കണ്ടിട്ടുണ്ട്. ചരിത്രത്തിലെ ഏറ്റവും തിന്മ നിറഞ്ഞ കാലഘട്ടം ഏതാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിയോഗിക്കപ്പെടുന്നതിന് മുമ്പുള്ള കാലഘട്ടമാണ്. ചരിത്രത്തിലെ ഏറ്റവും നന്മയുള്ള കാലഘട്ടം ഏതാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിയോഗിച്ച കാലഘട്ടമാണ്. അതുകൊണ്ട് അവർക്ക് തിന്മയെക്കുറിച്ച് വ്യക്തമായ ബോധ്യമുണ്ടായിരുന്നു. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറഞ്ഞു, ഇന്നമാ തുൻഖദു ഉറൽ ഇസ്ലാം ഉർവതൻ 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 ഇദാ നശഅ ഫിൽ ഇസ്ലാം മൻ ലാ യഅറിഫുൽ ജാഹിലിയ. ജാഹിലിയത്ത് എന്താണ് എന്ന് അറിയാത്ത ആളുകൾ ഇസ്ലാമിൽ വളർന്നു വന്നു കഴിഞ്ഞാൽ ഇസ്ലാമിന്റെ കണ്ണികൾ ഓരോന്നായി അഴിഞ്ഞഴിഞ്ഞില്ലാതെയാകും. ശിർക്ക് എന്താണെന്നറിയണം, ബിദഅത്ത് എന്താണെന്നറിയണം, ഹറാമുകൾ എന്താണ് എന്നറിയണം, തിന്മയുടെ വഴികൾ എന്താണ് എന്നറിയണം. അത് മനസ്സിലാക്കിയാൽ മാത്രമേ ഫിത്നകളെ തിരിച്ചറിയാൻ കഴിയൂ. അതല്ലെങ്കിൽ പലപ്പോഴും നമുക്ക് ചില കാര്യങ്ങൾ നന്മയാണ് എന്ന് തോന്നും, യഥാർത്ഥത്തിൽ അത് ഫിത്നയായിരിക്കും.
ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ ഷാമിൽ ഒരു മനുഷ്യൻ പ്രത്യക്ഷപ്പെട്ടു. അവൻ ഖുർആനിലെ ചില ആയത്തുകൾ മാത്രം പ്രത്യേകം എടുത്തുകൊണ്ട് ആളുകളെ ചോദ്യം ചോദിച്ച് ആശയക്കുഴപ്പമുണ്ടാക്കലാണ് അവന്റെ പണി. പുറമേക്ക് കണ്ടാലും ഖുർആനിനെ കുറിച്ച് പഠിക്കാൻ, പക്ഷെ അവൻ ഈ ചോദ്യത്തിലൂടെ ഉദ്ദേശിക്കുന്നത് ആളുകൾ ആശയക്കുഴപ്പത്തിലാക്കലാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് ഈ പറഞ്ഞ വിഷയത്തെക്കുറിച്ച് വിവരം അറിയിച്ചുകൊണ്ട് ഷാമിൽ നിന്നോ അല്ലെങ്കിൽ ബസ്രയിൽ നിന്നോ, എനിക്ക് നാട് ഓർമ്മയില്ല, അവിടെയുള്ള ഗവർണർ കത്തെഴുതി ഇങ്ങനെ ഒരുത്തനോടാണ്. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു അവനും കൂടെ അയക്കാൻ പറഞ്ഞു. ഇവൻ ആ നാട്ടിൽ നിന്ന് യാത്ര ചെയ്തു വന്ന് ഉമറിനെ കണ്ടപ്പോൾ റളിയല്ലാഹു അൻഹു ഇവന്റെ ഈ നിലക്കുള്ള ചോദ്യങ്ങൾ ചോദിച്ചു. ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹം പറഞ്ഞു, നീയാണോ ഇയാൾ? ഇന്നയാൾ? അത് ഞാൻ തന്നെയാണ്. അദ്ദേഹം തൻ്റെ കയ്യിൽ എപ്പോഴും കരുതാറുണ്ടായിരുന്ന ഒരു വടി കൊണ്ട് ഒരു തലക്ക് അടി കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇന്ന് പോയിക്കോ, നാളെ വീണ്ടും തിരിച്ചു വരാൻ പറഞ്ഞു. അവൻ അടുത്ത ദിവസം വന്നു, അടുത്ത ദിവസം അടി കൊടുത്ത് തിരിച്ചു പറഞ്ഞു. മൂന്നാമത്തെ ദിവസം അടി കിട്ടിയപ്പോൾ അവൻ പറഞ്ഞു, ഉമർ, നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എൻ്റെ തലയിലുള്ള അസുഖം മാറ്റാനാണ് ഇത് മാറിയിട്ടുണ്ട്. എന്നെ കൊല്ലാനാണ് എങ്കിൽ ഇങ്ങനെ പതുക്കെ പതുക്കെ കൊല്ലാതെ പെട്ടെന്ന് തീർത്താൽ നന്നാകും. ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹം പറഞ്ഞു, ഇനി നീ ഒരാളോട് സംസാരിക്കരുത്, ഒരാളോട് വർത്തമാനം പറയരുത്. അദ്ദേഹം അവൻ്റെ നാട്ടിലേക്ക് കത്തെഴുതി, ഈ മനുഷ്യൻ ആളുകളോട് സംസാരിക്കുന്നുണ്ട്, സംസാരിക്കാൻ പാടില്ല, അവനോട് ആളുകൾ സംസാരിക്കാൻ പാടില്ല. എന്തുകൊണ്ട്? അദ്ദേഹത്തിന് മനസ്സിലായി, ഖുർആൻ പഠിക്കുകയാണ് എന്ന വ്യാജേന ഖുർആനിൽ സംശയമുണ്ടാക്കുകയാണ്. ഇന്ന് എത്ര ആളുകൾ അങ്ങനെയുണ്ട്! ഇന്ന് എത്ര ആളുകൾ ദീനിന്റെ പേരിൽ പല ജാതി കാര്യങ്ങൾ കാട്ടിക്കൂട്ടുകയും അവർ നന്മയുടെ ആളുകളാണ് എന്ന് ജനങ്ങൾ തെറ്റിദ്ധരിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നന്മ പഠിക്കുന്നത് പോലെ തിന്മ തിരിച്ചറിയണം. എപ്പോഴാണ് നീ ആരോഗ്യത്തിൻ്റെ വില തിരിച്ചറിയാറുള്ളത്? നമുക്ക് അസുഖമായാലാണ് അല്ലേ? കാഴ്ചയുടെ വില എപ്പോഴാണ് മനസ്സിലാകാറുള്ളത്? ഇരുട്ടായി കഴിഞ്ഞാലാണ്. നന്മയുടെ വില തിരിച്ചറിയണമെങ്കിൽ തിന്മ എന്താണ് എന്നറിയണം, ഇല്ലെങ്കിൽ തിന്മയിലേക്ക് വീണുപോകും. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു തആല ഇവിടെ നോക്കൂ, നിങ്ങൾ സിറാത്തുൽ മുസ്തഖീം ഒരു ആയത്തിലൂടെ അവൻ വിശദീകരിച്ചു, സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം. എന്നാൽ അതിനു വിരുദ്ധമായ രണ്ടു വടികളെക്കുറിച്ച് തൊട്ടുടനെ തന്നെ അല്ലാഹു വിശദീകരിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ്? അതിൽ പെട്ടുപോകാതിരിക്കാൻ വേണ്ടിയാണ്. അല്ലാഹു പറഞ്ഞു, ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആ ആയത്തിന്റെ വിശദീകരണത്തിൽ രണ്ട് അഭിപ്രായങ്ങളുണ്ട്. പ്രബലമായ അഭിപ്രായം ഞാൻ പറയട്ടെ. അവർ പറഞ്ഞു, ഇത് അർത്ഥം നിങ്ങൾ ശ്രദ്ധിക്കണം, ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, അല്ലാഹുവേ ഞങ്ങളെ സിറാത്തുൽ മുസ്തഖീമിലേക്ക് നയിക്കണം. ആ സിറാത്ത് ആരുടേതാണ്? സിറാത്തല്ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹിച്ചവരുടെ വടിയാണ്. അതിൻ്റെ ബാക്കിയാണ് ഈ പറയുന്നത്. ആ വടി നീ ഞങ്ങളെ പ്രവേശിപ്പിക്കണമെന്ന് പറയുന്ന ആ വടി, ഗൈറിൽ മഗ്ദൂബി അലൈഹിം, ആ വടി കോപിക്കപ്പെട്ടവരുടേതല്ലാത്ത വടിയാണ്. അതാണ് അതിൻ്റെ അർത്ഥം. കോപിക്കപ്പെട്ടവരുടേതല്ലാത്ത വടിയാണ്. ചെറിയൊരു വ്യത്യാസമുണ്ട്. കോപിക്കപ്പെട്ടവരുടെ വടിയിലല്ല എന്ന് നമ്മൾ പറയാറുണ്ട്. അത് അർത്ഥം ശരിയാണ്, ആശയം ശരിയാണ്. പക്ഷേ പദാനുപദാർത്ഥം നോക്കുകയാണ് എങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? കോപിക്കപ്പെട്ടവരുടെ വടിയല്ലാത്ത മാർഗം, അതിലേക്ക് പ്രവേശിപ്പിക്കണം എന്നാണ് അവിടെ പറയുന്നത്. ഗൈറിൽ മഗ്ദൂബി അലൈഹിം, കോപിക്കപ്പെട്ടവരുടെ മാർഗമല്ലാത്ത മാർഗം, നീ അനുഗ്രഹിച്ച ആ ആളുകളുടെ മാർഗം, അവിടെ നീ ഞങ്ങളെ പ്രവേശിപ്പിക്കണമേ എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. കോപിക്കപ്പെട്ടവർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പ്രധാനമായും യഹൂദരാണ്. കാരണം അവർ സത്യം തിരിച്ചറിഞ്ഞതിന് ശേഷം അതിനെ എതിർത്ത ആളുകളാണ്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല യഹൂദരെ കുറിച്ച് പറഞ്ഞതുപോലെ, الذين آتيناهم الكتاب يعرفونه كما يعرفون أبناءهم. വേദഗ്രന്ഥം നൽകപ്പെട്ട യഹൂദർ അവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തങ്ങളുടെ മക്കളെ തിരിച്ചറിയുന്നതുപോലെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ട്, അവർക്ക് മനസ്സിലായിട്ടുണ്ട്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവിന്റെ ദൂതനാണ് എന്ന് അവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. പല സന്ദർഭങ്ങളിൽ അവർക്ക് അത് ബോധ്യപ്പെട്ടിട്ടുണ്ട്. എന്നിട്ടും അവരത് നിഷേധിക്കുകയാണ് ചെയ്തത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ സ്വഭാവമായി പറഞ്ഞു, അവർ സത്യം തിരിച്ചറിഞ്ഞതിന് ശേഷവും നിങ്ങളോടുള്ള അസൂയ കാരണത്താൽ അത് സ്വീകരിക്കാത്തത്. യഹൂദർക്കുണ്ടായിരുന്ന അസൂയ പ്രസിദ്ധമാണ്.
യഹൂദർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിയോഗിക്കപ്പെടുന്നതിന് മുൻപ് മക്കയിൽ വന്ന് ഖുറൈശികളോട് പറയും, ഞങ്ങൾക്ക് ഒരു നബി വരാനുണ്ട്, ആ നബി വന്നു കഴിഞ്ഞാൽ നിങ്ങളെ എല്ലാവരെയും ഞങ്ങൾ അടക്കി ഭരിക്കുന്നതാണ്. പക്ഷെ അവർ പ്രതീക്ഷിച്ചത് അവരുടെ കൂട്ടത്തിൽ വരുമെന്ന്. എന്നാൽ ആ നബി വന്നത് അറബികളിലാണ്. അവർക്ക് സത്യം മനസ്സിലായി, പക്ഷെ അവരത് സ്വീകരിക്കാൻ തയ്യാറായില്ല. ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, വദ്ദ കസീറു മിൻ അഹലിൽ കിതാബി ലൗ യറുദ്ദൂനകും മിൻ ബഅദി ഈമാനികും കുഫാറൻ ഹസദൻ മിൻ ഇൻദി അൻഫുസിഹിം മിൻ ബഅദി മാ തബയ്യന ലഹുമുൽ ഹഖ്. അല്ലാഹുവിന്റെ റസൂലെ, വേദക്കാരിൽ ധാരാളം ആളുകൾ അവരാഗ്രഹിക്കുന്നത് നിങ്ങൾ ഈ ദീനിൽ നിന്ന് പുറത്തു പോയിരുന്നെങ്കിൽ എന്ന്, നിങ്ങളെ ഈ ദീനിൽ നിന്ന് പുറത്തേക്ക് ചാടിക്കാൻ കഴിഞ്ഞിരുന്നു എങ്കിൽ എന്ന് അവർ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട്? അവരുടെ മനസ്സിലുള്ള അസൂയ കാരണത്താലാണ് അത്. അവർക്ക് സത്യം ബോധ്യപ്പെട്ടതിന് ശേഷമാണ് അവർ ഈ ചെയ്യുന്നത്. അതുകൊണ്ടാണ് സൂറത്ത് യൂസുഫിന്റെ അവതരണത്തിന് പിന്നിലുള്ള കാരണമായി പണ്ഡിതന്മാരിൽ ചിലർ പറഞ്ഞു. സൂറത്ത് യൂസുഫിലെ കഥ എന്താണ്? യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന്റെ സഹോദരങ്ങളുടെ അസൂയ കാരണത്താൽ ഉപദ്രവിക്കപ്പെടുകയും ഒരു കുഴിയിൽ ഒരു കിണറ്റിൽ പൊട്ടക്കിണറ്റിലേക്ക് എറിയപ്പെടുകയും ഉപേക്ഷിക്കപ്പെടുകയും ചെയ്ത ചരിത്രമാണ്. ആരുടെ മകനാണ് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം? യാക്കൂബ് നബിയുടെ മകനാണ്. യൂസുഫിനോട് അവർക്ക് അസൂയ ഉണ്ടാകാനുള്ള കാരണം എന്താണ്? യൂസുഫിനോടും ബെന്യാമീനോടും, യൂസുഫും ബെന്യാമീനും യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മറ്റൊരു ഭാര്യയിലുണ്ടായ മക്കളാണ്. എന്നാൽ മറ്റു പത്തു പേർ അവർ ഒന്നാമത്തെ ഭാര്യയിലുണ്ടായതാണ്. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോടുള്ള അസൂയ തങ്ങളുടെ സ്വന്തം പിതാവിൽ നിന്നുള്ള, തങ്ങളുടെ സ്വന്തം പിതാവിന്റെ രക്തത്തിൽ പിറന്ന തൻ്റെ സഹോദരനെ അപായപ്പെടുത്തുന്നതിലേക്ക് അവരെ നയിച്ചു. അവരാകട്ടെ യഥാർത്ഥത്തിൽ ഒരേ പിതാവിൻ്റെ മക്കളാണ്. യാക്കൂബ് നബിയുടെ പിതാവ് ആരാണ്? ഇസ്ഹാഖാണ്. ഇസ്ഹാഖിൻ്റെ പിതാവ് ആരാണ്? ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമേ. ഇബ്രാഹിമിന് എത്ര മക്കളാണ്? രണ്ടു മക്കളാണ്. ആരൊക്കെയാണ്? ഇസ്മായിലും ഇസ്ഹാഖും. ഇസ്ഹാഖിന്റെ വംശപരമ്പരയിലാണ് ആര് വന്നത്? ബനു ഇസ്രായേലുകാർ വന്നത്. ഇസ്മായിലിന്റെ വംശപരമ്പരയിലാണ് ആര് വന്നത്? അറബികൾ വന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ പരമ്പരയിലാണ്. ഈ സൂറത്ത് യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമാധാനപ്പെടുത്തുന്ന സൂറത്താണ്. അവിടുത്തെ സമാശ്വസിപ്പിക്കുകയാണ്, അള്ളാഹുവിന്റെ റസൂലെ, സ്വന്തം പിതാവ് അദ്ദേഹത്തിന്റെ രക്തത്തിൽ പിറന്ന സഹോദരനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചവരാണ് ഈ പറയുന്ന ആളുകൾ. അവർ താങ്കളോട് കാണിക്കുന്ന അസൂയയിൽ താങ്കൾ അത്ഭുതപ്പെടേണ്ടതില്ല. അവർ താങ്കളോട് കാണിക്കുന്ന ഉപദ്രവത്തിൽ താങ്കൾ അത്ഭുതപ്പെടേണ്ടതില്ല എന്നത് സൂറത്തു യൂസുഫിന്റെ പാഠങ്ങളിലൊന്നാണ്. അതുകൊണ്ടാണ് ഉലമാക്കളിൽ ചിലർ പറഞ്ഞു, ആ സൂറത്തിന്റെ അവതരണ ലക്ഷ്യങ്ങളിലൊന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമാശ്വസിപ്പിക്കലാണ്. കാരണം യഹൂദന്മാർ, സുബ്ഹാനല്ലാഹ്, അവർ ചെയ്ത ചതിയുടെയും വഞ്ചനയുടെയും ചരിത്രം എടുത്തു നോക്കിയാൽ ഇന്ന് അവർ ഫലസ്തീനിൽ കാട്ടിക്കൊണ്ടിരിക്കുന്ന ക്രൂരതകളൊന്നുമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയുടെ ഭരണാധികാരിയായിരിക്കുന്ന ഘട്ടത്തിൽ അവരോട് പല തവണ അനേകം ഇളവുകൾ നൽകി അവരോട് നന്മയിൽ വർത്തിച്ചതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എത്ര തവണ അവർ അപായപ്പെടുത്താൻ ശ്രമിച്ചു. സന്ധി സംഭാഷണത്തിന് വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്ന സന്ദർഭത്തിൽ ഒരാളെ മുകളിൽ കൊണ്ടുവരുത്തി മേൽക്കൂരയുടെ മുകളിൽ നിന്നൊരു കല്ല് ശരീരത്തിലേക്ക് വലിച്ചെറിഞ്ഞു കൊന്നുകളയാമട്ട്. സുബ്ഹാനല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു തആല കാത്തുരക്ഷിച്ചു. അഹ്സാബ് യുദ്ധത്തിന്റെ വേളയിൽ നോക്കണം നിങ്ങൾ, മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുമായി ചെന്നവാടെ കരാറിലേർപ്പെടുകയാണ്. ഇതാ മദീനക്കെതിരെ പുറമെ നിന്ന് ശത്രുക്കൾ വന്നാൽ നമ്മൾ ഒറ്റക്കെട്ടാണ്. അവരെ തടുക്കുന്നതിൽ നമ്മൾ ഒരുമിച്ച് നിൽക്കേണ്ടതുണ്ട്. അങ്ങനെ അഹ്സാബ് യുദ്ധത്തിന്റെ സമയം വന്നു. മുശ്രിക്കീങ്ങൾ 10,000 വരുന്ന സൈന്യവുമായി അറബ് ഗോത്രങ്ങളെല്ലാം ഒന്നടങ്കം കാടിളകി വന്ന യുദ്ധമാണത്. 10,000 വരുന്ന സൈന്യം വന്നു. മുസ്ലിമീങ്ങൾ അവർ മദീനയുടെ അതിരുകളിൽ ഒരു ഭാഗത്ത് കിടങ്ങുകുഴിച്ചു. മദീന
അതിൻ്റെ ഒരു ഭാഗം കിടങ്ങുകൊഴിച്ചു. മദീനയുടെ ഒരു ഭാഗം മാത്രമാണ് തുറന്നിടപ്പെട്ട നിലയിലുള്ളത്. ആ ഭാഗം അവർ കിടങ്ങുകൊഴിച്ചു. മറ്റു ഭാഗങ്ങളെല്ലാം ഒന്നല്ലെങ്കിൽ വീടുകളുള്ള സ്ഥലമാണ്, അതല്ലെങ്കിൽ ഈന്തപ്പനകൾ കൊണ്ട് നിറഞ്ഞ സ്ഥലമാണ്. അവിടെ കൂടെ സൈന്യത്തിന് കയറാൻ സാധിക്കുകയില്ല. അങ്ങനെ മുസ്ലിമീങ്ങൾ കടുത്ത തണുപ്പുള്ള സന്ദർഭത്തിൽ പട്ടിണി കിടന്നുകൊണ്ട് അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നു, ഞങ്ങൾക്ക് കൊണ്ടുവന്ന് നൽകിയിരുന്ന ഭക്ഷണം മണം കാരണം, അതിൻ്റെ മോശം മണം കാരണം വായിലേക്ക് വെക്കാൻ സാധിച്ചിരുന്നില്ല. പടകിയ ഭക്ഷണമാണ് കഴിക്കുന്നത്. ഖന്ദഖ് കുഴിക്കുന്നത് സഹാബികൾ അവരുടെ വയറ്റിൽ കല്ല് കെട്ടിവെച്ചുകൊണ്ടാണ്. അങ്ങനെ അവർ കിടങ്ങുകുഴിച്ച് സംരക്ഷിക്കുന്നതിനിടയിൽ യഹൂദന്മാർ, അവർ മുശ്രിക്കീങ്ങളിലെ ദൂതന്മാരിൽ ഒരാൾ വന്നപ്പോൾ തങ്ങളുടെ കോട്ടയുടെ ഭാഗത്തുകൂടെ മദീനയിലേക്ക് പ്രവേശിക്കാൻ നിങ്ങൾക്ക് വഴി തുറന്നു നൽകാം എന്ന് മുശ്രിക്കീങ്ങൾക്ക് പറഞ്ഞു, വഞ്ചിച്ചു. കാരണം നിങ്ങൾ മുസ്ലിം അത് ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു തആല പറഞ്ഞ ഈ സന്ദർഭത്തെ കുറിച്ചാണ്, കഅന്നഹും യുസാഖൂന ഇലൽ മൗത്ത്. സഹാബികളുടെ അവസ്ഥയെ കുറിച്ച് അള്ളാഹു പറഞ്ഞു, അവർ മരണത്തിലേക്ക് വലിച്ചിറക്കപ്പെടുന്നത് പോലെ അവർക്ക് തോന്നിപ്പോയി. പുറത്തും ശത്രുക്കളാണ്, ഉള്ളിലും ശത്രുക്കളാണ്. യഹൂദന്മാർ ചെയ്തു വെച്ച ചതികളുടെ ചരിത്രം അത്ര വലുതാണ്. നബിമാരെ അവർ കൊലപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് ആളുകൾ ചിലപ്പോൾ യഹൂദർ ഫലസ്തീനിൽ മുസ്ലിമീങ്ങളായ കുട്ടികൾ സ്ത്രീകൾ അവരെ ഉപദ്രവിക്കുന്ന ചിത്രങ്ങൾ കാണിച്ചുകൊണ്ട് ആളുകൾ പറയും, അവർ ചെയ്യുന്ന ക്രൂരത എന്തു വലുതാണ്. നബിമാരെ കൊന്നവരാണ് അവർ, നബിമാരെ കൊലപ്പെടുത്തിയവരാണ് അള്ളാഹുവിൻ്റെ ദൂതന്മാർ. അള്ളാഹുവിൻ്റെ ദൂതന്മാർ എന്ന് പറഞ്ഞാൽ ജനങ്ങളിൽ ഏറ്റവും നല്ലവരാണ്. അവരെ കൊലപ്പെടുത്താൻ മടിയില്ലാത്ത ഒരു ജനത, അവരിൽ നിന്ന് നിങ്ങൾ എന്താണ് പ്രതീക്ഷിക്കുന്നത്? അവരെന്ത് ചെയ്യുമെന്നാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? പക്ഷെ അവർക്ക് നമ്മുടെ മേൽ അതീശത്വം നൽകപ്പെട്ടത് മുസ്ലിമീങ്ങളെ നമ്മൾ ദീനിൽ നിന്ന് അകന്നുപോയതുകൊണ്ടാണ്. അള്ളാഹുവിൻ്റെ കോപം ലഭിച്ച ഒരു സമൂഹം, അവർക്ക് താഴെ നമ്മൾ ആകുന്ന സ്ഥിതി ഉണ്ടായത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ ആദ്യത്തെ ഖിബ്ലയായി പഠിപ്പിച്ച ബൈത്തുൽ മഖ്ദിസ് നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടത് എന്തുകൊണ്ടാണ്? നമ്മുടെ കുറവ് കൊണ്ടാണ്, നമ്മൾ ദീൻ പാലിക്കാത്തത് കൊണ്ടാണ്, ഇസ്ലാമിൽ നിന്ന് അകന്നുപോയത് കൊണ്ടാണ്. സമ്പത്തില്ലേ, നമുക്ക് കഴിവുകളില്ലേ, എന്തുകൊണ്ടാണ് തിരിച്ചു ലഭിക്കാത്തത്? അതുകൊണ്ടാണ് മുസറിലുണ്ടായിരുന്ന മുഫ്തിയായിരുന്ന ഖാദി അമീൻ അദ്ദേഹത്തോട് ഒരിക്കൽ ശിഷ്യന്മാരിൽ ഒരാൾ ചോദിച്ചു, എന്നാണ് നമ്മൾ ബൈത്തുൽ മഖ്ദിസിലേക്ക് തിരിച്ചു മടങ്ങുക? അദ്ദേഹം പറഞ്ഞു, നമ്മൾ ദീനിലേക്ക് മടങ്ങിയാൽ നമ്മൾ ബൈത്തുൽ മഖ്ദിസിലേക്ക് മടങ്ങും. ഇന്ന് സഹോദരങ്ങളെ, യുവാക്കളെ, നിങ്ങൾ ബൈത്തുൽ മഖ്ദിസിൻ്റെ പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ ഓരോ മക്കളുടെയും ഹൃദയത്തിൽ പറഞ്ഞു പഠിപ്പിക്കേണ്ട, അവരുടെ ഹൃദയങ്ങളിൽ മറക്കാതെ നാം ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കേണ്ട കാര്യമാണ്, ബൈത്തുൽ മഖ്ദിസ് നമ്മുടേതാണ്, നമ്മുടെ കയ്യിൽ നിന്ന് തട്ടിയെടുത്തതാണ്. അത് അള്ളാഹു നമുക്ക് വാഗ്ദാനം നൽകിയതാണ് നമുക്ക് തിരിച്ചു ലഭിക്കാനുള്ളത്. പക്ഷെ നിങ്ങൾ നോക്കുക, മുസ്ലിമുകളുടെ അവസ്ഥ നിങ്ങൾ നോക്കുക. ഞാൻ ശാന്തര വിഷയത്തിൽ നിന്ന് ഒരു തിരി തെന്നി മാറിയാൽ നോക്കൂ നിങ്ങൾ, ബൈത്തുൽ മഖ്ദിസിനേക്കാൾ നമുക്ക് പ്രധാനപ്പെട്ടത് കഅബയാണ്, നമ്മുടെ ഖിബ്ലയാണ്. അവിടേക്ക് തിരിഞ്ഞുകൊണ്ടാണ് നമ്മൾ നിസ്കരിക്കുന്നത്. കഅബയുടെ ഒരു കല്ല് ഇളക്കുക എന്നത് ഒരു മുസ്ലിമിൻ്റെ ഹൃദയം നടുങ്ങുന്ന വിഷയമാണ്. എന്നാൽ ഈ കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷങ്ങളായി എത്ര തവണയാണ് കഅബ നിലകൊള്ളുന്ന മക്കയിലേക്ക് യമനിൽ നിന്ന് ഷിയഈകളായ ഹൂസികൾ മിസൈലുകൾ അയച്ച വാർത്തകൾ നമ്മൾ ആവർത്തിച്ചു വായിച്ചത്? എന്ത് മാറ്റമാണ് നമ്മുടെ ഹൃദയത്തിലുണ്ടായത്? ആ വാർത്ത കേട്ടതിന് ശേഷം എന്ത് പ്രശ്നമാണ് നമുക്കുണ്ടായത്? അല്ലെങ്കിൽ തിരിഞ്ഞു നോക്കുന്നുണ്ടോ? മുസ്ലിമീങ്ങളുടെ ഖിബ്ലയാണത്. എന്നിട്ട് ഇന്നും ഇസ്ലാമിക സംഘങ്ങളിൽപ്പെട്ട, സംഘടനകളിൽപ്പെട്ട ഞങ്ങളും ഇസ്ലാമിസ്റ്റുകളാണ് എന്ന് പറയുന്നവർ ഹൂസികളെ വിശേഷിപ്പിക്കാറുള്ളത് ഹൂസി വിമതർ എന്ന്. തനിച്ച ഭീകരവാദികൾ, തനിച്ച തീവ്രവാദികൾ. ഇവർ തീവ്രവാദികൾ അല്ലെങ്കിൽ പിന്നെ ആരാണ് ഇനി തീവ്രവാദിയായിട്ടുള്ളത്? മുസ്ലിമീങ്ങളുടെ ഖിബ്ല, നമ്മുടെ ഖിബ്ലയാണ് ഈ ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. മക്കയിലേക്കാണ് ഈ മിസൈലുകൾ വന്നുകൊണ്ടിരിക്കുന്നത്.
എന്നിട്ട് മുസ്ലിമീങ്ങളായ നമ്മുടെ ഹൃദയങ്ങൾക്ക് എന്തു മാറ്റമാണ് ഉണ്ടായത്? അതിനു മാത്രം സഹോദരങ്ങളെ, നമ്മുടെ ദീനിന്റെ അടയാളങ്ങളിൽ നിന്ന് നമ്മുടെ ഹൃദയം പതുക്കെ അകറ്റപ്പെട്ടിരിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഹൃദയങ്ങളെ ബാധിച്ച രോഗങ്ങൾ സുഖപ്പെടുത്തുകയും അല്ലാഹുവിന്റെ ദീനിന് വില കൽപ്പിക്കുന്നവരായി നമ്മെ അല്ലാഹു മാറ്റുകയും ചെയ്യുമാറാകട്ടെ. അൽ മഗ്ദൂബ് അലൈഹിം എന്ന് പറഞ്ഞാൽ അതിലൊന്നാമത്തെ ഉദ്ദേശം യഹൂദരാണ്. കാരണം അവർ സത്യം അറിഞ്ഞിട്ടും അത് നിഷേധിച്ചവരാണ്. സത്യം അറിഞ്ഞിട്ടും നിഷേധിക്കുന്ന എല്ലാവർക്കും ഈ പറഞ്ഞതിൽ ഒരു പങ്കുണ്ട്. അതുകൊണ്ടാണ് മുൻഗാമികളായ പണ്ഡിതന്മാരിൽ ചിലർ പറഞ്ഞു, സുഫിയാൻ ഇബ്നു ഉയൈന റഹിമഹുല്ലാ മൻ ഫസദ മിൻ ഉലമാഇന ഫഫീഹി ശബഹും മിനൽ യഹൂദ്. നമ്മുടെ ഉലമാക്കൾ, പണ്ഡിതന്മാർ, മുസ്ലിമീങ്ങളിലെ വിവരമുള്ളവർ, അവർ പിഴച്ചുപോയാൽ അവർക്ക് യഹൂദരോടാണ് സദൃശ്യമുള്ളത്. യഹൂദർ അറിഞ്ഞിട്ട് പിഴച്ച ആളുകളാണ്, അറിഞ്ഞിട്ട് പിഴച്ച ആളുകളാണ്. വലദ്ദാലീൻ, ഫാത്തിഹ അവസാനിക്കുന്നത് ആ ആയത്തിലാണ്. വലദ്ദാലീൻ, വഴികേടിലായവരുടെ മാർഗത്തിലുമല്ല. വഴികേടിലായവർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ ഉദ്ദേശം നസാറാക്കളാണ്. സാന്ദർഭികമായി ഞാൻ പറയട്ടെ, ചില ആളുകൾ പറയാറുണ്ട് ഗൈറുൽ മഗ്ദൂബി അലൈഹിം എന്ന് പറഞ്ഞാൽ യഹൂദരാണ്, വലദ്ദാലീൻ എന്ന് പറഞ്ഞാൽ നസാറാക്കളാണ്. അല്ല, അങ്ങനെ യഹൂദരും നസാറാക്കളും മാത്രമല്ല, മറിച്ച് ഗൈറുൽ മഗ്ദൂബി അലൈഹിം എന്ന് പറഞ്ഞതിൽ ഉൾപ്പെടാവുന്ന ചില നസാറാക്കളുണ്ട്. സത്യം മനസ്സിലായിട്ടും സ്വീകരിക്കാത്ത നസാറാക്കളുണ്ട് എങ്കിൽ അവർക്ക് ഈ പറഞ്ഞ കോപത്തിൽ നിന്നൊരു പങ്കുണ്ട്. അതുപോലെ തന്നെ യഹൂദരുടെ കൂട്ടത്തിൽ എല്ലാവരും സത്യം പറഞ്ഞിട്ട് അതിനെ നിഷേധിച്ചവരാണോ? അല്ല, അവരുടെ കൂട്ടത്തിൽ ചിലർ മനസ്സിലാകാത്ത ആളുകളാണ്, അറിവില്ലാതെ തെറ്റിപ്പോയവരാണ്. അവർക്ക് വലദ്ദാലീൻ എന്നതിൽ അവർക്ക് പങ്കുണ്ട്. അതുപോലെ തന്നെ മുസ്ലിമീങ്ങളായ ആളുകൾ, അവർ അറിഞ്ഞതിന് ശേഷം പിഴച്ചുപോയാൽ അവർക്കിതിൽ പങ്കുണ്ട്. അവർ ദീൻ പഠിക്കാതെ പിഴച്ചുപോയാൽ അവർക്കിതിൽ പങ്കുണ്ട്. ഖുർആൻ, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറഞ്ഞതുപോലെ വിശുദ്ധ ഖുർആനിൽ ബനു ഇസ്രായേലുകാരെ കുറിച്ചും മുശ്രിക്കീങ്ങളെ കുറിച്ചും പറഞ്ഞ ആയത്തുകൾ അവർക്ക് മാത്രമുള്ളതല്ല, അവർക്ക് സംഭവിച്ച ആ പിഴവുകൾ നമുക്ക് സംഭവിക്കാതിരിക്കാൻ നമ്മോടുകൂടിയുള്ളതാണ്. ചില ആളുകൾ അങ്ങനെ പറയും, ശിർക്കിന്റെ ആയത്തോ അതൊക്കെ മക്കയിലെ മുശ്രിക്കുകൾക്കുള്ളതാണ്. മക്കയിലെ മുശ്രിക്കുകൾക്ക് മാത്രമല്ല ശിർക്ക് സംഭവിക്കുക, അന്ന് കുറ്റിയേറ്റുപോയ സംഭവമല്ല ഇത്. ശിർക്ക് എന്ന് പറഞ്ഞാൽ ഇനിയും സംഭവിക്കാൻ എമ്പാടും സാധ്യതയുള്ള കാര്യമാണ്. വലദ്ദാലീൻ എന്ന് പറഞ്ഞാൽ അതിൽ ഒന്നാമത് ഉൾപ്പെടുന്നത് നസാറാക്കളാണ്. കാരണം അവർ അറിവില്ലാതെ പിഴച്ചുപോയവരാണ്. അവരാണ് ബ്രഹ്മചര്യം കൊണ്ടുവന്നത്. ബിദഅത്തുകൾ ഉണ്ടാക്കുന്ന ആളുകളൊക്കെ ഈ പറഞ്ഞതിൽ ഉൾപ്പെടും. അറിവില്ലാതെ ദീനിൽ പുതിയതുണ്ടാക്കുന്ന ആളുകൾ, അതിൻ്റെ പേരിൽ ഇത് ദീനാണ് എന്ന് വിചാരിച്ച് കൊണ്ടു നടക്കുന്നവർ എല്ലാം ഈ പറഞ്ഞതിൽ ഉൾപ്പെടും. നസാറാക്കൾ അവർ പല ഇത്തരം നന്മകൾ ചെയ്യാറുണ്ട്. ഉദാഹരണത്തിന്, അവരാണ് ബ്രഹ്മചര്യം കൊണ്ടുവന്നത്. റഹ്ബാനിയത്തൻ ഇബ്തദഊഹ, അവർ കൊണ്ടുവന്നതാണ് ബ്രഹ്മചര്യം എന്നത്. അവരിലെ പുരോഹിതന്മാർ വിവാഹം കഴിക്കുന്നില്ല, കന്യാസ്ത്രീകൾ വിവാഹം കഴിക്കുന്നില്ല. അവർ ഉണ്ടാക്കിയ മാർഗമാണത്. അതിന് പ്രത്യേകിച്ച് യാതൊരു പ്രതിഫലവുമില്ല. അള്ളാഹുവിനെ ഉദ്ദേശിച്ച് ചെയ്താൽ ഒരു പ്രതിഫലവുമില്ല, ശിക്ഷാർഹമായ കാര്യമാണത്. ഈ രണ്ട് ആയത്തുകൾ, ഒന്ന് അറിഞ്ഞിട്ട് പിഴച്ചവരെയും രണ്ടാമത്തേത് അറിയാതെ പിഴച്ചവരെയും തിരുത്തുന്ന ആയത്താണ്. അതുകൊണ്ട് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്തു ചെയ്യണം? പഠിക്കുകയും വേണം, പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കുകയും വേണം. ഈ ആയത്തുകൾ സഹോദരങ്ങളെ മനോഹരമായ ചില പാഠങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. അധികമായി ഞാൻ പറയുന്നില്ല, എങ്കിൽ കൂടി പറയട്ടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, അള്ളാഹുവിനോടുള്ള അദബ്, അള്ളാഹുവിനെ കുറിച്ച് സംസാരിക്കുമ്പോഴുള്ള അദബ് മനോഹരമായി പഠിപ്പിക്കുന്ന ആയത്താണിത്. നോക്കൂ നിങ്ങൾ, അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹം ചൊരിഞ്ഞ കാര്യം പറഞ്ഞപ്പോൾ എന്താണ് പറഞ്ഞത്? സറാത്തല്ലദീന അൻഅംത അലൈഹിം, അള്ളാഹുവെ നീ അനുഗ്രഹം ചൊരിഞ്ഞവരുടെ മാർഗത്തിലാക്കണം. എന്നാൽ അവൻ കോപിച്ചവരുടെ കാര്യം പറഞ്ഞപ്പോൾ, അവൻ വഴിപിഴപ്പിച്ചവരുടെ കാര്യം പറഞ്ഞപ്പോൾ എന്തു പറഞ്ഞു? എന്താ പറഞ്ഞത്? ഗൈറുൽ മഗ്ദൂബി അലൈഹിം, കോപിക്കപ്പെട്ടവർ എന്നേ പറഞ്ഞുള്ളൂ. അള്ളാഹു കോപിച്ചു എന്ന് പറഞ്ഞില്ല. കോപിച്ചതാരാണ്? അള്ളാഹുവാണ്. അള്ളാഹുവിന്റെ കോപമാണ് അവരെ ബാധിച്ചത്. പക്ഷേ നന്മ പറയുമ്പോൾ അള്ളാഹുവിന്റെ പേര് എടുത്തു പറഞ്ഞു. എന്നാൽ
തിന്മ പറയുമ്പോൾ അത് ആരിലാണോ ഉള്ളത് അവരിലേക്ക് ചേർത്തി പറഞ്ഞു. ഗൈറിൽ മഖ്ദൂബ്, കോപിക്കപ്പെട്ടവർ. വഴിപിഴച്ചവരെ കുറിച്ച് പറഞ്ഞപ്പോൾ എന്താണ് പറഞ്ഞത്? വലദ്ദാലീൻ, വഴിപിഴച്ചവർ എന്നാണ് പറഞ്ഞത്. അള്ളാഹു വഴിപിഴപ്പിച്ചു എന്ന് പറഞ്ഞില്ല. അള്ളാഹുവാണ് വഴിപിഴപ്പിക്കുന്നത്, അള്ളാഹുവാണ് ഹിദായത്ത് നൽകുന്നത്. മൻ യഹ്ദില്ലാ ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. ഇത് മുസ്ലിമീങ്ങൾ പാലിക്കേണ്ട ഒരു മര്യാദയാണ്. നിസ്കാരത്തിൽ നമ്മൾ ഈ മര്യാദ പഠിപ്പിക്കുന്നു, അള്ളാഹു നമ്മെ പഠിപ്പിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ പാലിക്കേണ്ട മര്യാദയാണ്. നന്മ പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല എടുത്തു പറയും, തിന്മകൾ പറയുമ്പോൾ അത് നിന്റെ കുറവുകളിലേക്ക് ചേർത്തി പറയുക. അത് അള്ളാഹുവിനോട് പാലിക്കേണ്ട മര്യാദയാണ്. എന്നാൽ നമ്മളിൽ പലരും ചിലപ്പോൾ നേരെ തിരിച്ചാണ്. നന്മ പറയുമ്പോൾ അവൻ പറയും, ഞാൻ അങ്ങനെ ചെയ്തു, ഞാൻ ഇങ്ങനെ ചെയ്തു, എൻ്റെ കഴിവാണിത്, എൻ്റെ ബുദ്ധി കൊണ്ട് ഞാൻ നേടിയെടുത്തതാണ്. തിന്മ അവനെ ബാധിച്ചാൽ, നഷ്ടം ബാധിച്ചാൽ അവൻ പറയും, അള്ളാഹു എന്താണ് നമുക്ക് ഇങ്ങനെ മാത്രം വിധിക്കുന്നത് എന്ന് അവൻ പറയും. അപ്പോൾ അവൻ അള്ളാഹുവിൻ്റെ വിധി എടുത്തുകൊണ്ടുവരും. നന്മ പറയുമ്പോൾ അള്ളാഹു എനിക്ക് ഈ ഖൈറൊക്കെ വിധിച്ചല്ലോ എന്ന് അവൻ പറയില്ല. എത്രയോ നന്മകൾ അവന് ലഭിച്ചിട്ടുണ്ട്. അപ്പോഴൊന്നും അവൻ ചിന്തിക്കാത്തത്, അവന് എന്തെങ്കിലും ഒരു പ്രയാസം ബാധിച്ചാൽ അവൻ ഉടനെ അള്ളാഹുവിലേക്ക് ചേർത്തി പറയും. ചില ആളുകൾ കാലത്തെ ചീത്ത പറയും, പറയും എൻ്റെ എല്ലാ കാര്യവും ഇങ്ങനെ തന്നെ, എൻ്റെ ഈ ദിവസം തന്നെ മോശമാണ്, അള്ളാഹുവിൻ്റെതാണ് ദിവസം. സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ, قال الله تبارك وتعالى الله പറഞ്ഞിരിക്കുന്നു, യസുബ്ബു ഇബ്നു ആദം, ആദമിന്റെ സന്തതി അവൻ എന്നെ ചീത്ത പറയുന്നു, എന്നെ ആക്ഷേപിക്കുന്നു. യസുബ്ബു ദഹർ, അവൻ കാലത്തെ ചീത്ത പറയുന്നു. വഅന ദഹർ ഉഖല്ലിബുൽ ലൈല വന്നഹർ, കാലം അതിനെ നിയന്ത്രിക്കുന്നത് ഞാനാണ്, രാത്രിയെയും പകലിനെയും മാറി മാറി കൊണ്ടുവരുന്നത് ഞാനാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ പറയുകയാണ്. അപ്പോൾ സഹോദരങ്ങളെ, നന്മ അള്ളാഹുവിലേക്ക് ചേർത്ത് പറയും, അല്ലാഹു തആല അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. തിന്മയെക്കുറിച്ച് പറയുമ്പോൾ എൻ്റെ കുറവുകളാണ്, ഇത് എൻ്റെ തെറ്റുകളാണ്, അതുകൊണ്ട് ബാധിച്ചതാണ്. എന്നിട്ടും അല്ലാഹു, ഇബ്നു ഖയ്യിം റഹിമഹുള്ളാ അദ്ദേഹം പറഞ്ഞു, ഏതൊരു തിന്മ നിനക്ക് ബാധിച്ചാലും അതിലെല്ലാം ആ തിന്മയേക്കാൾ വലിയ അനുഗ്രഹങ്ങൾ നിന്നെ മൂടിയിട്ടല്ലാതെ ഉണ്ടാവുകയില്ല. ഏത് തിന്മ ബാധിച്ചാലും, ഏതു പ്രയാസം ബാധിച്ചാലും, ചിന്തിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാകും. ഒരാൾക്കൊരു പ്രയാസം ബാധിച്ചു, ഒരാളുടെ ഒരു ഒരു കാല് നഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കും, അള്ളാഹു കാത്തു രക്ഷിക്കുമാറേ. ഒരു കാല് നഷ്ടപ്പെട്ട അവൻ ഒന്ന് ചിന്തിക്കാം, രണ്ടാമത്തെ ഒരു കാല് കൂടി ഉണ്ട്, അതുകൂടി പോയിരുന്നെങ്കിലോ. അവന് കൈകളുണ്ട്, അതുകൂടി നഷ്ടപ്പെട്ടിരുന്നെങ്കിലോ. കാഴ്ച കൂടി പോയിരുന്നെങ്കിലോ. അവൻ്റെ മുഖമൊന്നാകെ വികൃതമായിരുന്നെങ്കിലോ. അവൻ്റെ തലയോട്ടി പുറത്തേക്ക് വന്നിരുന്നു. ഈ ചിന്തിക്കാനാണെങ്കിൽ ഇതിനേക്കാൾ വലിയ മുസീബത്ത് ഇനിയുമുണ്ട്. ഏതൊരു മുസീബത്തിലും അതിനേക്കാൾ വലിയ മുസീബത്ത് വേറെയുണ്ട്. ഒരു ഏത് മുസീബത്തിലും അള്ളാഹുവിൻ്റെ അനുഗ്രഹം അതിനേക്കാൾ വലുതായിരിക്കും, അതിനേക്കാൾ വലുതായിരിക്കും. അതുകൊണ്ട് അതൊരു പാഠമാണ്. അതുപോലെ തന്നെ സഹോദരങ്ങളെ, ഈ ആയത്ത് നൽകുന്ന പാഠങ്ങളിൽ പെട്ടതാണ് ദീന് പഠിച്ചതിന് ശേഷമാണ് പ്രവർത്തിക്കേണ്ടത്. പഠിച്ചതിന് ശേഷമാണ് ദീന് പ്രവർത്തിക്കേണ്ടത്. പഠിക്കാതെ പ്രവർത്തിച്ചാൽ അവൻ നന്മ ഉണ്ടാക്കുന്നതിനേക്കാൾ കൂടുതൽ ഉപദ്രവം ഉണ്ടാക്കും. നന്മയേക്കാൾ അവനെ കൊണ്ട് സംഭവിക്കുക ഉപദ്രവമായിരിക്കും, ഉറപ്പാണ് കാര്യം. ഇമാം മാലിക് റഹിമഹുല്ലാ അദ്ദേഹം ഉപദേശിച്ചതായി കാണാം, തഫഖഹു ഖബ്ല അൻ തഅമലു. ഈ അർത്ഥത്തിൽ നിങ്ങൾ പ്രവർത്തിക്കുന്നതിന് മുൻപ് നിങ്ങൾ ദീൻ പഠിക്കുക, പഠിക്കുക. ഒരു വിഭാഗം ആളുകൾ, അദ്ദേഹം പറയുന്നത് ഖവാരിജുകളെ കുറിച്ച് അദ്ദേഹം പറയും, ഒരു വിഭാഗം ആളുകൾ പഠിക്കുന്നതിന് മുൻപ് പ്രവർത്തിക്കാൻ തീരുമാനിച്ചു, അവർ നന്നാക്കുന്നതിനേക്കാൾ കൂടുതൽ ഉപദ്രവങ്ങൾ ഉണ്ടാക്കി. അവരെ കൊണ്ടുണ്ടായത് കൂടുതൽ ഉപദ്രവങ്ങളാണ്. അതുകൊണ്ട് സഹോദരങ്ങൾ പഠിക്കണം, ദീന് പഠിക്കണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് അർത്ഥം എന്താണ് പഠിക്കണം, മുഹമ്മദ് റസൂലുള്ളാഹ് അർത്ഥം എന്ന് പഠിക്കണം. ഖബറിൽ ചോദിക്കുന്ന മൂന്ന് ചോദ്യങ്ങൾ എന്താണ്, എന്തൊക്കെയാണ്? മൻ റബ്ബുക വ മാ ദീനുക വ മാ നബിയുക, ഉത്തരം എന്താണ്? പഠിക്കണം. റബ്ബി അല്ലാഹ് നബിയ്യ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ദീനി അൽ ഇസ്ലാം, പഠിക്കണം. നിസ്കാരത്തിൽ നീ ചൊല്ലുന്നത് എന്താണ്? പഠിക്കണം. ഫാത്തിഹയുടെ അർത്ഥം എന്താണ്? പഠിക്കണം. അർക്കാനുൽ ഈമാൻ, ഈമാനിന്റെ അടിസ്ഥാനങ്ങൾ എന്താണ്? പഠിക്കണം. ഇസ്ലാം കാര്യങ്ങൾ എന്താണ്? പഠിക്കണം, പഠിക്കണം. പഠിക്കാതെ പ്രവർത്തിക്കരുത്. എനിക്ക് നല്ലതാണെന്ന് തോന്നുന്നു എന്ന് പറയരുത്.
അങ്ങനെ ഓരോരുത്തരും അവരവർക്ക് തോന്നുന്നത് ഉണ്ടാക്കിയാൽ പിന്നെ ഖുർആനും ഹദീസിനും എന്ത് പ്രസക്തിയാണുള്ളത്? നമുക്ക് തോന്നുന്നത് നമ്മൾ ഓരോരുത്തരും ഉണ്ടാക്കാൻ തുടങ്ങിയാൽ എങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ് അങ്ങനെ നിൽക്കാൻ? സഹോദരങ്ങളെ, ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. സൂറത്തുൽ ഫാത്തിഹയിൽ അനേകം പാഠങ്ങളുണ്ട് ഇൻഷാ അല്ലാഹ്. ഇനി ഒരു അവസരത്തിൽ നമുക്ക് അത് വേറെ തന്നെ ദർസുകളിൽ വിവരിക്കാം ഇൻഷാ അല്ലാഹ്. മറ്റൊരു അവസരത്തിൽ ഫാത്തിഹയിൽ ഓരോ ആയത്തുകളിൽ നിന്ന് ലഭിക്കുന്ന പാഠങ്ങളുണ്ട്, അത് ഓരോന്നും നമ്മുടെ ജീവിതത്തിൽ ഇസ്ലാമിലെ അടിത്തറകളുണ്ട്. തൗഹീദിൻ്റെ മൂന്ന് ഇനങ്ങൾ നിങ്ങൾക്ക് ഈ സൂറത്തിൽ കാണാം. എവിടെയാണുള്ളത്? ആര് പറയും? തൗഹീദിൻ്റെ മൂന്ന് ഇനങ്ങൾ അല്ലാഹു ആണ് റബ്ബ്. എവിടെയാണുള്ളത്? അല്ലാഹു ആണ് റബ്ബ്. അവനാണ് നമ്മൾ പഠിച്ചത്, അവനാണ് നമുക്ക് ഉപജീവനം നൽകി. എവിടെയാണുള്ളത്? അൽഹംദുലില്ലാഹ് റബ്ബിൽ ആലമീൻ. അല്ലാഹുവിന് മാത്രമാണ് ഇബാദത്ത് നൽകേണ്ടത്. എവിടെയാണുള്ളത്? ഇയാക നഅബ്ദു ഇയാക നസ്തഈൻ. അല്ലാഹു സുബ്ഹാനഹു തആലയുടെ മഹത്തരമായ നാമങ്ങളും വിശേഷണങ്ങളും ഉണ്ട്. എവിടെയാണുള്ളത്? അർഹ്മാൻ റഹീം. ഇബാദത്തിൻ്റെ മൂന്ന് അർക്കാനുകൾ, അടിസ്ഥാനങ്ങൾ ഈ സൂറത്തിലുണ്ട്. മൂന്ന് അർക്കാനുകൾ: ഒന്ന് ഭയം, രണ്ട് പ്രതീക്ഷ, മൂന്ന് സ്നേഹം. എവിടെയാണുള്ളത്? സ്നേഹം എവിടെയാണുള്ളത്? അൽഹംദു ലില്ലാഹി റബ്ബിൽ ആലമീൻ. തുടക്കത്തിൽ പറഞ്ഞ അൽഹംദ് എന്ന് പറഞ്ഞാൽ സ്നേഹം ഉള്ള ഹൃദയവുമായി അള്ളാഹുവിനെ പുകഴ്ത്തലാണ്. ഭയം എവിടെയാണുള്ളത്? മാലിക്കിയോ മിദ്ദീൻ. പ്രതീക്ഷ എവിടെയാണുള്ളത്? പ്രതീക്ഷ എവിടെയാണുള്ളത്? പ്രതീക്ഷ നൽകുന്ന ആയത്തേതാ? അർറഹ്മാൻ അർറഹീം. ഇബാദത്തിൻ്റെ രണ്ട് ഷർത്തുകൾ, നിബന്ധനകൾ ഈ സൂറത്തിലുണ്ട്. ഏതൊക്കെയാണ് ഇബാദത്തിൻ്റെ ഷർത്തുകൾ? ഇഖ്ലാസും ഇത്തിബാഉം. അല്ലെ, ഇഖ്ലാസ് ഉണ്ടാകണം, അള്ളാഹുക്ക് വേണ്ടി മാത്രമായി ചെയ്യണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റണം. എവിടെയാണുള്ളത് ഇഖ്ലാസ്? എവിടെയാണുള്ളത്? ഇയാക നഅബ്ദു വഇയാക നസ്തഈൻ. ഇത്തിബാഉ എവിടെയാണുള്ളത്? അഹ്ദിനാ സ്സിറാത്തൽ മുസ്തഖീം സ്സിറാത്തൽ ലദീന അൻഅംത അലൈഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്ത മാർഗം. ഇസ്ലാമിൻ്റെ മൂന്ന് അടിത്തറകൾ ഈ സൂറത്തിലുണ്ട്. ഒരു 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 മുസ്ലിമായ ഒരാളോട് നീ ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ, നീ അവനോട് പറയേണ്ടത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന് തൗഹീദാണ്, രണ്ട് ആഖിറത്താണ്, മൂന്ന് റിസാലത്താണ്. തൗഹീദ് എവിടെയാണുള്ളത്? നമ്മൾ പറഞ്ഞു അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സൂറത്തുൽ ഫാത്തിഹ മൊത്തത്തിൽ തൗഹീദാണ്. നിങ്ങൾ സൂറത്തുൽ ഫാത്തിഹയിലെ ഏത് ആയത്തെടുത്തോളൂ, എല്ലാത്തിലും തൗഹീദുണ്ട്. എല്ലാ ആയത്തിലും. ആഖിറത്ത് എവിടെയാണ്? മാലിക്കി യൗമിദ്ദീൻ. റിസാലത്ത് എവിടെയാണ്? റിസാലത്ത് എവിടെയാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാർഗത്തെ കുറിച്ചുണ്ട്. اهدنا الصراط المستقيم صراط الذين نعمت عليهم. നോക്കൂ, നിങ്ങൾ ഏതാണ്ട് ഇസ്ലാമിലെ അടിത്തറകളെല്ലാം ഇതിലുണ്ട്. ഖളാ ഖദറിന്റെ അടിത്തറകളുണ്ട്. ദീ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതിന്റെ അർത്ഥമുണ്ട്. ഈ സൂറത്ത് ഉൾക്കൊള്ളുന്ന അടിത്തറകൾ തന്നെ അനേകമുണ്ട്. അടിത്തറകൾ, അടിസ്ഥാനങ്ങൾ തന്നെ അനേകമുണ്ട്. അതോടൊപ്പം അതിൻ്റെ ഉള്ളിൽ അടങ്ങിയിട്ടുള്ള സൂക്ഷ്മമായ സൂചനകളും പാഠങ്ങളും നിർദ്ദേശങ്ങളും അത് ധാരാളമുണ്ട്. ഇൻഷാ അല്ലാഹ് മറ്റൊരവസരത്തിൽ നമുക്ക് അത് വിശദീകരിക്കുകയും പഠിക്കുകയും ചെയ്യാം. ഈ പഠിച്ചത് നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല ഉപകാരപ്രദമായ ഇൽമായി നിശ്ചയിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വതആല ഈ സൂറത്ത് പൂർത്തീകരിക്കാൻ നമുക്ക് തൗഫീഖ് നൽകിയതുപോലെ ഇസ്ലാമിലും ഈമാനിലുമായി മരിക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹു നമ്മുടെ എല്ലാവരുടെയും പര്യവസാനം, നമ്മുടെ മരണം ഇസ്ലാമിലും ഈമാനിലും സുന്നത്തിലുമാക്കി അല്ലാഹു നിശ്ചയിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ തെറ്റുകൾ, കുറവുകൾ, നമ്മൾ ചെയ്തുപോയ അബദ്ധങ്ങൾ പരിഹരിക്കുകയും അവ പുറത്തു നൽകുകയും നാളെ പരലോകത്ത് അല്ലാഹു നമുക്ക് അവയെല്ലാം മാപ്പാക്കി നൽകുകയും ചെയ്യുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വതആല രോഗങ്ങൾ ബാധിച്ച, നമുക്കിടയിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, ബുദ്ധിമുട്ടുകളുള്ള സഹോദരങ്ങൾ, അവരുടെ പ്രയാസങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വതആല നീക്കിക്കൊടുക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വതആല മുസ്ലിമീങ്ങളെ അള്ളാഹുവിൻ്റെ ദീനിലേക്ക് തിരിച്ചു കൊണ്ടുപോവുകയും ഇസ്ലാമിനും മുസ്ലിമീങ്ങൾക്കും അള്ളാഹു ഇജ്ജത്ത് നൽകുകയും ചെയ്യുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല പ്രയാസപ്പെടുന്ന, അതിക്രമിക്കപ്പെടുന്ന മുസ്ലിമീങ്ങളായ സഹോദരങ്ങൾ, അള്ളാഹു അവരെ കാത്തുരക്ഷിക്കുകയും അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ഇജ്ജത്തും പ്രതാപവും സമാധാനവും അള്ളാഹുവിൻ്റെ ദീൻ സമാധാനത്തോടുകൂടി ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുള്ള സാഹചര്യവും അള്ളാഹു സുബ്ഹാനഹു വതആല തുറന്നു കൊടുക്കുമാറാകട്ടെ. اللهم ربنا تقبل منا انك انت السميع العليم. اللهم اصلح لنا ديننا الذي هو عصمة امرنا
وأصلح لنا دنيانا التي فيها معاشنا وأصلح لنا آخرتنا التي فيها معادنا واجعل الحياة زيادة لنا من كل خير واجعل الموت راحة لنا من كل شر. اللهم ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم توفنا مسلمين وألحقنا بالصالحين. اللهم توفنا مسلمين وألحقنا بالصالحين. اللهم توفنا مسلمين وألحقنا بالصالحين. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم يا مصرف القلوب صرف قلوبنا على طاعتك. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله وسلم وبارك على نبينا محمد وعلى آله وصحبه وسلم.